कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, कृष्ण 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 हरे हरे, हरे राम हरे राम हरे हरे। हरे कृष्णा। ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, കേൾക്കുന്നുണ്ടോ മാതാജി? ആ ഹരേ കൃഷ്ണ മാതാജി, കേൾക്കാം മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ ക്ലാസ്സില്, നമ്മുടെ ഈ ഭക്തി സത്യാചാർ ക്ലാസ്സില് ഈ 16 മാല ജപിക്കുന്നവരൊന്ന് ഹാൻഡ് റൈസ് ചെയ്യാമോ? 16 മാല ജപിക്കുന്ന എത്ര പേരുണ്ട് എന്ന് അറിയാനായിട്ടാ. ഹരേ കൃഷ്ണ. ഇപ്പൊ 8 പേരാണ് ഇപ്പൊ ഹാൻഡ് റൈസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, 8 മാല ജപിക്കുന്നവര്. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പം നമ്മള് ഇപ്പോ ആചാര്യന്മാരെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഈ ആചാര്യന്മാരെ കുറിച്ചും നമ്മൾ ധാമിനെ കുറിച്ചും ഒക്കെ മനസ്സിലാക്കണമെങ്കിൽ നമ്മളുടെ ആ കാഴ്ചപ്പാട് മാറ്റണം. അത് മാറണമെങ്കിൽ നമ്മൾ ഉള്ളിൽ ശുദ്ധീകരിക്കപ്പെടണം. ഉള്ളിൽ ശുദ്ധീകരിക്കപ്പെട്ടാലേ ഈ ആചാര്യന്മാരുടെ ലീലകളൊക്കെ കേൾക്കുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്കിത് എന്തോ ഒരു കഥ പോലെ നമുക്കത് എടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചത് എത്ര പേര്. സാരമില്ല, ബാക്കിയുള്ളവരും പയ്യെ പയ്യെ 16 മാലയിലേക്ക് വരിക. 4 മാല ചെയ്യുന്നവര് പയ്യെ 8 മാലയാക്കുക. 8 മാലയുള്ളവര് 16 മാലയിലേക്ക് ഉയരുക. അപ്പൊ നമ്മള് പ്രഭുപാദർ പറഞ്ഞേക്കുന്നത് മിനിമം 16 റൗണ്ട് ആണ്. പെട്ടെന്ന് വേണമെന്നില്ല, നമ്മൾ പയ്യെ പയ്യെ 16 മാലയിലേക്ക് എത്തുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സില് ഏത് ആചാര്യനെ കുറിച്ചായിരുന്നു പറഞ്ഞത്? ശ്രീനിവാസ്. ഓ സോറി മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞു. ശ്രീനിവാസ് ആചാര്യനല്ലായിരുന്നു? അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ശ്രീനിവാസ് ആചാര്യനെ കുറിച്ച് പഠിച്ചു. അപ്പൊ ഇന്ന് നമ്മള് ശ്യാമാനന്ദ പണ്ഡിതന്റെ ലീലകളെ കുറിച്ചാണ് കാണാൻ പോകുന്നത്. ശ്രീനിവാസ് ആചാര്യ, നരോത്തം ദാസ് താക്കൂർ, ശ്യാമാനന്ദ് പറ്റ്, ഇവര് 3 പേരുമാണ് നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു ആദ്യമായിട്ട് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്ത വ്യക്തികളാണ്. 3 പേരും ജീവ ഗോസ്വാമിയുടെ കീഴില്, ജീവ ഗോസ്വാമി ആയിരുന്നു ശിക്ഷാഗുരു. അദ്ദേഹത്തിന്റെ കീഴിലാണ് ശാസ്ത്രങ്ങളെല്ലാം പഠിച്ചത്. അപ്പോൾ ശ്യാമാനന്ദ പണ്ഡിതന്റെ ലീലകളെ കുറിച്ച് നമുക്ക് കാണാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. हे कृष्णा करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांदा राधा कांद नमोस्तुते. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः.
नमः ओम विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिनिधि नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा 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 हरे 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 राम राम हरे हरे ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഇന്നത്തെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ശ്യാമാനന്ദ പണ്ഡിതനെ കുറിച്ച് കാണാൻ പോവുകയാണ്. അപ്പൊ ഇന്ന് ഏകാദശി കൂടെയാണ്. എല്ലാവരും ഏകാദശി എടുക്കുന്നു എന്ന് കരുതുന്നു. നാളത്തെ പാരണ സമയം കുറച്ച് വൈകിയാണ്, 8:23 ആ സമയത്തിലാണ്. അപ്പൊ അതുകൂടെ ശ്രദ്ധിച്ച് എല്ലാരും പറഞ്ഞു വിട്ടുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പോ ശ്രീനിവാസ് ആചാര്യ കഴിഞ്ഞു. നമ്മളിപ്പോ ശ്യാമാനന്ദ പണ്ഡിതൻ. ഹരേ കൃഷ്ണ. ശ്രീ ശ്യാമാനന്ദ പണ്ഡിത്. ശ്യാമാനന്ദ പണ്ഡിത് കൃഷ്ണലീലയില് സുബല എന്ന് പറയുന്നത്, കൃഷ്ണലീലയില് സുബല എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് സാഖ്യരസത്തിലുള്ളതാണ്. അപ്പൊ സുബലയുടെ സേവകനാണ് ശ്യാമാനന്ദ പണ്ഡിത്. ഹൃദയ ചൈതന്യാണ് അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ഗുരു. ഹൃദയ ചൈതന്യ എന്ന് പറയുന്നത് ഗൗരിദാസ് പണ്ഡിത്തിന്റെ ശിഷ്യനാണ്. ഈ ഗൗരിദാസ് എന്ന് പറയുന്നത് മറ്റാരുമല്ല, സുബലയാണ്. കൃഷ്ണലീലയിലുള്ള സുബലയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ശ്യാമാനന്ദ പണ്ഡിത് ആരാന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ശ്യാമാനന്ദ പണ്ഡിത് ആദ്യം തന്നെ അദ്ദേഹത്തിന്റെ അഷ്ടകമുണ്ട്, ശ്യാമാനന്ദ ഷടകം. അതിലുള്ള ഈ ശ്ലോകം കൂടെ നോക്കാം. യം ലോകഭുവി കീർത്തയന്തി ഹൃദയാനന്ദസ്യ ശിഷ്യം പ്രിയം സഖ്യേ ശ്രീ സുബലസ്യ യം ഭഗവതാ പ്രേഷ്ഠാനുശിഷ്യം തഥാ സാ ശ്രീമൻരസികേന്ദ്രമസ്തകമനീഷ് ചിത്തേ മമ ഹർനിശം ശ്രീരാധാ പ്രിയ നർമ്മമർമ്മ സുരുചിം സമ്പാദയൻ ഭാസതം. ശ്രീ ശ്യാമാനന്ദ പണ്ഡിത് അദ്ദേഹം ഹൃദയാനന്ദ ചൈതന്യ അദ്ദേഹത്തിന്റെ ശിക്ഷാഗുരുവാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും ദീക്ഷാഗുരുവാണ്. ശ്യാമാനന്ദ പ്രഭുവിന്റെ ദീക്ഷാഗുരുവാണ് ഹൃദയ ചൈതന്യ. അപ്പൊ ഹൃദയ ചൈതന്യ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനാണ് ശ്യാമാനന്ദ. കൂടാതെ സുബല സഖയുടെ ശിഷ്യന്റെ ശിഷ്യനാണ്. സുബല ആരാണ്? ഭഗവാൻ കൃഷ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ് സുബല. അപ്പൊ സുബല എന്ന് പറയുന്നത് ഗൗരിദാസ് പണ്ഡിത് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗൗരിദാസ് പണ്ഡിത്തിന്റെ ശിഷ്യനാണ് ഹൃദയ ചൈതന്യ അല്ലെങ്കിൽ ഹൃദയാനന്ദ. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് നമ്മുടെ ശ്യാമാനന്ദ പണ്ഡിത്. അതുപോലെ അദ്ദേഹം ഭഗവാന്റെ ഏറ്റവും ആ ലീലയിലുള്ള ഒരു ജമ്മാണ്, ഒരു എന്താണ് ഒരു ജുവൽ തന്നെയാണ്. ജുവൽ എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ മലയാളത്തിൽ പറയാ? ഹരേ കൃഷ്ണ. ജുവൽ ഒരു ആഭരണം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആ ലീലകളിൽ വരുന്ന ഒരു വലിയൊരു ആഭരണമായിട്ടാണ് നമ്മുടെ ശ്യാമാനന്ദ പണ്ഡിതനെ എടുക്കുന്നത്. അപ്പോ ഇവിടെ പ്രാർത്ഥിക്കുകയാണ്, അദ്ദേഹം ഈ രാവും പകലും എന്റെ മനസ്സിൽ രാധാകൃഷ്ണന്മാരോടുള്ള ആ സ്നേഹം വളർത്താനായിട്ട് അദ്ദേഹം എപ്പോഴും എന്റെ മനസ്സിൽ ഉണ്ടായിരിക്കണം എന്ന പ്രാർത്ഥനയാണ് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പൊ ശ്യാമാനന്ദ പണ്ഡിത്, ശ്രീനിവാസ് ആചാര്യ, നരോത്തം ദാസ് താക്കൂർ ഇവരെല്ലാരും നമ്മുടെ ഗൗരസുന്ദരന്റെ എറ്റേണൽ അസോസിയേറ്റ്സ് ആണ്. എല്ലാരും അവിടെ നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെയുള്ള പാർഷദന്മാരാണ്. അവരുടെ ശിഷ്യന്റെ ശിഷ്യന്മാരാണ് ഈ ശ്യാമാനന്ദ പണ്ഡിത്, ശ്രീനിവാസ് ആചാര്യ, നരോത്തം ദാസ് താക്കൂർ. എല്ലാരും ഗൗരലീലയിലും ഉണ്ട്. കൂടാതെ അവർ കൃഷ്ണലീലയിലും വരുന്നുണ്ട്.
അപ്പൊ എന്തിനാണ് ഇവർ അവതരിച്ചത്? ചൈതന്യ മഹാപ്രഭുവിന്റെ സന്ദേശം ഈ ഭൂമി മുഴുവൻ പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് ഈ 3 പേരും ഈ ലോകത്ത്, ഈ ഭൂമിയിൽ അവതരിച്ചത്. അപ്പൊ ഇവിടെ നരോത്തം ദാസ് താക്കൂർ പറയുന്നുണ്ട്, ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദന്മാരെ നമ്മൾ സ്വീകരിച്ചാൽ തന്നെ, എങ്ങനെ സ്വീകരിക്കണം? അവരെല്ലാരും ഉത്തമരാണ്, ശാശ്വതമായിട്ട് അവരെല്ലാം ഉത്തമരാണ് എന്ന് നമ്മൾ സ്വീകരിച്ചാൽ തന്നെ നമുക്ക് വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ സേവനം ലഭിക്കും എന്ന് നരോത്തം ദാസ് താക്കൂർ പറയുന്നുണ്ട്. ശ്യാമാനന്ദ പണ്ഡിറ്റ് എവിടെയാണ് ജനിച്ചത്? ഉത്കല എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. വെസ്റ്റ് ബംഗാളിലാണ് സ്ഥലം. ധരേന്ദ്ര ഭതുരാപുര എന്നാണ് ആ സ്ഥലത്തെ പറയുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ കൃഷ്ണ മണ്ഡൽ, അദ്ദേഹത്തിന്റെ മാതാവ് ശ്രീ ധുരിക. അപ്പോ ഈ കൃഷ്ണ മണ്ഡൽ 6 ഗോപന്മാരുടെ ആ തലമുറയിൽ വരുന്നതാണ്. അദ്ദേഹത്തിന് കുറെ മക്കളുണ്ടായിരുന്നു, ആൺമക്കളും പെൺമക്കളും ഉണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന്റെ മക്കളെല്ലാം പെട്ടെന്ന് തന്നെ മരിച്ചു പോകുന്നുണ്ട്. അപ്പൊ അതിനുശേഷം മക്കളില്ലാതിരുന്ന് ഉണ്ടായതാണ് മകനാണ് ശ്യാമാനന്ദ. അപ്പോ ഇദ്ദേഹത്തിന്റെ പേര് ശ്യാമാനന്ദ എന്നായിരുന്നില്ല. അപ്പൊ ഈ മക്കളെല്ലാം ജനിച്ച് നേരത്തെ മരിച്ചത് കൊണ്ട് വളരെ ദുഃഖത്തിലായിരുന്നു അമ്മയും അച്ഛനും. അങ്ങനെ ഈ പിറന്ന മകന് അവര് ദുഃഖി എന്നാണ് പേരിട്ടത്. ഇത്രയും ഒരുപാട് ദുരിതങ്ങൾ വീട്ടിൽ വന്നതുകൊണ്ട് ഈ കുഞ്ഞിന് ദുഃഖി എന്നാണ് പേരിട്ടത്. അപ്പൊ ദുഃഖി എന്ന് പറഞ്ഞാൽ എപ്പോഴും ദുഃഖമാണ്. അപ്പൊ ആ പേരിടാനുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞാൽ യമരാജൻ വന്ന് ഈ കുട്ടിയെ എടുക്കില്ല, ദുഃഖമാണല്ലോ, അവനെ ഒരു ദുഃഖമാണ്. അപ്പൊ ദുഃഖിയായിട്ടുള്ള ഒരു വ്യക്തിയെ ഇനി എന്തിനാണ് യമരാജൻ എടുക്കുന്നത് എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് യമരാജൻ വന്ന് അഫക്റ്റ് ചെയ്യില്ല എന്ന്, വന്ന് ഈ മകനെ എടുക്കില്ല എന്ന ഉദ്ദേശത്തോടു കൂടി ഈ മകന് ദുഃഖി എന്ന പേരിട്ടു. അങ്ങനെ ദുഃഖി വളർന്നു. ദുഃഖി വളർന്ന് കുട്ടിയായിരുന്നപ്പോഴേ എല്ലാരും പറയും അവൻ മഹാപുരുഷനാകും. കാരണം ഇവൻ ജനിച്ച ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ഈ ചൈത്ര മാസത്തിലെ പൂർണിമ ദിവസത്തിലാണ് ജനിച്ചത്. അത്രയും വിശേഷപ്പെട്ട സമയത്താണ് കുട്ടിയുടെ ജനനം. അതും ചൈതന്യ മഹാപ്രഭുവിന്റെ കൃപയോടുകൂടി ഈ കുട്ടി ജനിച്ചു. അങ്ങനെ ദുഃഖി വളർന്നു, സ്കൂളിലൊക്കെ പഠിക്കാൻ പോയി. അവിടെ സ്കൂളിലെ ടീച്ചേഴ്സിന് വരെ ഭയങ്കര അതിശയിച്ചു പോയി കുട്ടിയുടെ ആ ബുദ്ധി സാമർഥ്യം കണ്ടിട്ട്. അങ്ങനെ കുട്ടിയായിരുന്നപ്പോൾ തന്നെ കുട്ടിക്ക് ഒരുപാട് താല്പര്യം ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് കേൾക്കാനായിരുന്നു. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ എവിടെയുണ്ടോ അവിടെ എല്ലാം കുട്ടി ഓടിയെത്തി അത് ഉത്സാഹത്തോടു കൂടി കേൾക്കുമായിരുന്നു. അങ്ങനെ വളർന്നു. വളരെ സുന്ദരനായിരുന്നു. ആരും കണ്ടാൽ ആകർഷിക്കുന്ന സൗന്ദര്യമായിരുന്നു ദുഃഖിക്ക്. ദുഃഖി എന്നാണ് ഇപ്പോ നമ്മളുടെ ശ്യാമാനന്ദ പ്രഭുവിന്റെ പേര്. അദ്ദേഹത്തിന്റെ പേര് പിന്നീടാണ് ശ്യാമാനന്ദ എന്ന് വരുന്നത്. അതൊരു ലീലയാണ്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ ദുഃഖി അമ്മയുടെ അച്ഛന്റെ അടുത്ത് വന്നിട്ട് പറയും, എനിക്ക് ദീക്ഷ എടുക്കാൻ താല്പര്യമുണ്ട്. അപ്പൊ അവർക്കും സന്തോഷമായി. കുട്ടി അത്ര ഒരുപാട് വളർന്നിട്ടില്ല, എന്നാലും തന്നെ വിട്ടുപോകുമല്ലോ എന്നുള്ള ഒരു വിഷമം. അപ്പൊ കുട്ടി തന്നെ പറഞ്ഞു, എനിക്ക് ആരടുത്താണ് ദീക്ഷ എടുക്കാനുള്ളത് എന്നുള്ളത് കുട്ടി തന്നെ അങ്ങോട്ട് പറയാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെയും നിത്യാനന്ദ പ്രഭുവിന്റെയും ശിഷ്യനായ ഗൗരിദാസ് പണ്ഡിത്തിന്റെ ശിഷ്യനായിട്ടുള്ള ഹൃദയ ചൈതന്യ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി ദീക്ഷ എടുക്കാനാണ് എനിക്ക് ആഗ്രഹം എന്ന് പറയും. അപ്പൊ ഗൗരിദാസ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ആരാണ്? സുബലയാണ്. സുബലയുടെ ശിഷ്യനാണ് ഹൃദയ ചൈതന്യം. അങ്ങനെ കുട്ടി വീട് വിട്ടു ഹൃദയ ചൈതന്യയുടെ ആശ്രമത്തിലേക്ക് എത്തുകയാണ്. അവിടെ എത്തിയപ്പോൾ ഹൃദയാനന്ദ അല്ലെങ്കിൽ ഹൃദയ ചൈതന്യ അദ്ദേഹം അവിടെ ധ്യാനത്തിൽ ഇരിക്കുകയാണ്. അദ്ദേഹം സാഖ്യരസത്തിൽ അവിടെ കൃഷ്ണ ബലരാമന്മാരുമായിട്ടുള്ള ലീലകളെ കുറിച്ച് ഓർത്ത് ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആ സമയത്ത് നമ്മുടെ ദുഃഖി അവിടെ എത്തുന്നത്. അപ്പൊ ദുഃഖി വന്നപ്പോൾ തന്നെ അദ്ദേഹം പെട്ടെന്ന് ധ്യാനത്തിൽ നിന്ന് വെളിയിൽ വന്ന് ഈ കുട്ടിയെ കാണും. കുട്ടിയെ കണ്ടപ്പോഴേ അദ്ദേഹം അതിശയിച്ച് ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ ഇതിന് ഉപമ പറയുന്നത് എങ്ങനെയാണോ ഈ ആഭരണങ്ങൾ, ഈ സ്വർണവും പല പല കല്ലുകളും ഒക്കെ തിരിച്ചറിയാൻ പറ്റുന്ന
അതിലൊക്കെ എക്സ്പേർട്ട് ആയിട്ടുള്ള നൈപുണ്യം നേടിയ ഒരു വ്യക്തി കണ്ണാടികൾ കുറെ കണ്ണാടി ചില്ലിന്റെ ഇടയിൽ ഒരു ഡയമണ്ട് കണ്ടാൽ അത് എങ്ങനെ എടുക്കും? അതേപോലെയാണ് ഇദ്ദേഹത്തിന് ഈ കുട്ടി വന്ന് നിന്നപ്പോൾ ഒരുപാട് ആൾക്കാർ അതിലെ കൂടെ പോവുമെങ്കിലും ഈ ദുഃഖി വന്ന് നിന്നപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇവൻ സാധാരണ ഒരു വ്യക്തിയല്ല, വലിയ ഒരു ഭക്തൻ തന്നെയാണ്. അവൻ ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കാൻ പറ്റുന്ന വലിയ ഭക്തനായി മാറുന്നു എന്ന് അദ്ദേഹത്തിന് ആ ദൃഷ്ടി കൊണ്ട് കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ ദുഃഖി കുറച്ചു നാള് ഹൃദയ ചൈതന്യയുടെ കൂടെ നിന്നു. പെട്ടെന്ന് തന്നെ തന്റെ ഗുരുദേവന്റെ ഹൃദയം കീഴടക്കി. കാരണം അത്രയും അനുസരണയോടുകൂടി, അത്രയും ഉത്സാഹത്തോടുകൂടി, ഇൻട്രസ്റ്റോടു കൂടിയാണ് ഭഗവാന്റെ ലീലകളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്. കൃഷ്ണകഥ, ഗൗരംഗയുടെ കഥ, നിത്യാനന്ദ പ്രഭുവിന്റെ. അങ്ങനെ ശരിക്കും ഒരു ഗുരുനിഷ്ഠൻ, ഒരു ഭക്തന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട കാര്യമാണ് ഗുരുനിഷ്ഠ. ഗുരു പറയുന്നത് അത് കേൾക്കാനുള്ള താല്പര്യം, ഒരു മടിയും കൂടാതെ, ഒരിടത്ത് പോലും ഗുരു പറയുന്നതിന് ഒരു നീരസം കാണിക്കാതെ അത്രയും മനസ്സ് അർപ്പിച്ചുകൊണ്ട് ഗുരുവിന് സേവനം ചെയ്യുന്ന, ഗുരുവിന്റെ കൂടെ ഇരുന്ന് ഗുരു പറയുന്ന കേൾക്കുന്ന വ്യക്തി, അതാണ് ഗുരുനിഷ്ഠ. അത്രയും നമ്മുടെ ദുഃഖി അത്രയും ക്വാളിഫൈഡ് ആയിരുന്നു. അങ്ങനെ ഫാൽഗുണ മാസത്തിലെ ഒരു പൂർണിമ ദിവസം 1553 ഹൃദയ ചൈതന്യ ദുഃഖി എന്ന നമ്മുടെ ശമാനന്ദന് ദീക്ഷ കൊടുക്കുന്നു. അപ്പൊ ഇപ്പൊ ദീക്ഷാനാമം ദുഃഖി കൃഷ്ണദാസ് എന്നാണ് ഇദ്ദേഹത്തിന്റെ ദീക്ഷാനാമം, ദുഃഖി കൃഷ്ണദാസ്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. അദ്ദേഹം തന്റെ ആധ്യാത്മിക ഗുരുവിന് പല രീതിയിൽ സേവനങ്ങൾ ചെയ്യുകയാണ്. അങ്ങനെ ഒരു ദിവസം ദുഃഖി കൃഷ്ണദാസ് ഹൃദയ ചൈതന്യയോട് അപേക്ഷിക്കും. അദ്ദേഹത്തിന് തീർത്ഥയാത്രയ്ക്ക് പോകാൻ ആഗ്രഹമുണ്ട്. ഈ നമ്മുടെ ഭാരതത്തിലുള്ള എല്ലാ പുണ്യ സ്ഥലങ്ങളിലും സന്ദർശിക്കണം, ധാമുകളിലൊക്കെ പോകാൻ ആഗ്രഹമുണ്ട്. അങ്ങനെ പുണ്യസ്ഥലം സന്ദർശിക്കാൻ അദ്ദേഹത്തിന് അനുവാദം കൊടുക്കാൻ പറയും. അങ്ങനെ തന്റെ ശിഷ്യന്റെ ആഗ്രഹത്തിന് സന്തോഷിച്ച് അദ്ദേഹം പറയും, അനുവാദം കൊടുക്കും. അങ്ങനെ കൃഷ്ണാവബോധത്തിൽ ഉയരാൻ വേണ്ടി, കൂടുതൽ പുരോഗമിക്കാൻ വേണ്ടി അനുവാദം കൊടുക്കുകയാണ്. അങ്ങനെ ദുഃഖി കൃഷ്ണദാസ് 8 വർഷത്തോളമാണ് അദ്ദേഹം തീർത്ഥയാത്ര നടത്തുന്നത്. ഇപ്പൊ ഭാരതത്തിലുള്ള എല്ലാ തീർത്ഥസ്ഥലങ്ങളും അദ്ദേഹം സന്ദർശിക്കുകയാണ്. 8 വർഷം എടുത്തു. അങ്ങനെ 8 വർഷത്തിന് ശേഷം ദുഃഖി കൃഷ്ണദാസ് തിരിച്ച് ആധ്യാത്മിക ഗുരുവായിട്ടുള്ള ഹൃദയ ചൈതന്യ അദ്ദേഹത്തിന്റെ അടുത്ത് എത്തുകയാണ്. അദ്ദേഹം ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു തന്റെ ശിഷ്യനെ, 8 വർഷത്തോളമായി പോയിട്ട്. അപ്പൊ അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ തന്റെ ഭക്തനിലുള്ള മാറ്റം കണ്ട് അദ്ദേഹത്തിന് അതിശയം തോന്നി. കാരണം ഈ ധാമിൽ പോകുമ്പോൾ നമ്മൾ ആധ്യാത്മികമായിട്ട് പുരോഗമിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ പോയി ഒരുപാട് സാധുസുമായിട്ടുള്ള സഹവാസം കൊണ്ടും അവരിൽ നിന്നും ഒരുപാട് ഉപദേശങ്ങളൊക്കെ കേട്ട് അങ്ങനെ നല്ല മാറ്റം ദുഃഖി കൃഷ്ണദാസിനുണ്ടായി. അങ്ങനെ ഹൃദയ ചൈതന്യ ഒരു ദിവസം ദുഃഖി കൃഷ്ണദാസിന് ഒരു സേവനം ഏൽപ്പിക്കും. സേവനം ഇതാണ്: എല്ലാ ദിവസവും അവിടെ ഒരു വലിയ പൂന്തോട്ടമുണ്ട്. ആ പൂന്തോട്ടത്തില് എല്ലാ ദിവസവും വെള്ളം കോരി ഒഴിക്കണം. ഈ ചെടികൾക്കെല്ലാം വെള്ളം ഒഴിക്കുക. അപ്പൊ ഗംഗയിൽ പോയി, കുറച്ച് ദൂരമാണ്, പോയി ഒരു കുടത്തില് ഗംഗയിൽ നിന്ന് വെള്ളം എടുത്ത് ആ വെള്ളം കൊണ്ടാണ് ഈ ചെടികൾക്കെല്ലാം വെള്ളം ഒഴിക്കുക. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ദുഃഖി കൃഷ്ണദാസ് ആ സേവനം ഏറ്റെടുക്കുകയാണ്. ആ സേവ എല്ലാ ദിവസവും. അപ്പം ഇവിടെ ആരാധിക്കുന്നത് നമ്മുടെ ഹൃദയ ചൈതന്യ, അവരുടെ ആരാധനാ മൂർത്തി എന്ന് പറയുന്നത് ചൈതന്യ ഗൗര നിത്തായിയാണ്. അപ്പൊ ആ ഗൗര നിത്തായിക്ക് സമർപ്പിക്കാനുള്ള പുഷ്പങ്ങൾ വളർത്തുന്ന ഈ പൂന്തോട്ടമാണ്. ആ പൂന്തോട്ടത്തിലാണ് വെള്ളം ഒഴിക്കാൻ പറയുന്നത്. അങ്ങനെ എല്ലാ ദിവസവും ഇദ്ദേഹം കുടത്തില് വെള്ളം എടുത്ത് തലയിൽ വെച്ച് നടന്നു വന്ന് ഈ ചെടികൾക്കെല്ലാം വെള്ളം ഒഴിക്കും. ചെടികൾക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ഒരു വട്ടം പോരാ, വീണ്ടും വന്ന് വെള്ളം ഒഴിക്കും. വീണ്ടും ഗംഗ തീരത്ത് പോവും, ഗംഗയിൽ വെള്ളം എടുക്കും, വീണ്ടും നടന്നു വരും, വീണ്ടും വെള്ളം ഒഴിക്കും. അങ്ങനെ എല്ലാ ദിവസവും ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ നടന്ന് വെള്ളം ഒഴിക്കുകയാണ്. അപ്പൊ ഈ സമയത്തെല്ലാം ഇദ്ദേഹത്തിന്റെ ചിന്ത, ഞാനിപ്പോൾ ഗൗരനിത്തായിയുടെ ഈ പൂന്തോട്ടത്തിൽ വെള്ളം ഒഴിക്കുകയാണ്. അപ്പൊ ഗൗരനിത്തായിയുടെ പൂന്തോട്ടത്തിൽ വെള്ളം ഒഴിക്കുക എന്നുള്ള ചിന്ത കാരണം അദ്ദേഹത്തിന്റെ കണ്ണീര് വഴിക്കുകയാണ്. അദ്ദേഹം അത് ആലോചിച്ച് ആനന്ദപുളകിതനാവുകയാണ്. അദ്ദേഹം അറിയുന്നില്ല എത്ര ലിറ്റർ വെള്ളമാണ് അദ്ദേഹം ഓരോ ദിവസവും ഇങ്ങനെ എടുത്തുകൊണ്ട് വന്ന് ഒഴിക്കുന്നത് എന്ന്. അദ്ദേഹം പോലും അറിയാതെ വീണ്ടും കോരി കൊണ്ടുവന്ന് ഇങ്ങനെ വെള്ളം ഒഴിക്കുകയാണ്.
അങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ എല്ലാ ദിവസവും ചെയ്ത് ഈ തലയിൽ കുടം വെച്ച് അതിന്റെ ഭാരം കാരണം തലയിൽ മുറിവ് വരും. ആ മുറിവ് വളർന്ന് ഇദ്ദേഹം അറിയുന്നില്ല, മുറിവ് വന്നതൊന്നും അറിയുന്നില്ല. വളർന്ന് അതിൽ പുഴു അരിക്കാൻ തുടങ്ങും. കാരണം അത്രയും ഈ സേവനത്തിൽ മുഴുകിയിരിക്കുകയാണ്. ഈ തലയിലെ മുറിവുണ്ടായി അത് വ്രണമായി ഈ പുഴു അരിക്കുന്ന പോലും ഇദ്ദേഹം കാണുന്നില്ല, ഇദ്ദേഹം മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഇദ്ദേഹം ഒരു ദിവസം തന്റെ ഗുരു ഇങ്ങനെ വെള്ളം കോരിക്കൊണ്ട് വന്നപ്പോ ഗുരു അവിടെ നിപ്പുണ്ടായിരുന്നു ആ പൂന്തോട്ടത്തില്. അപ്പൊ ഗുരുവിനെ കണ്ട ഉടനെ അദ്ദേഹം ഇങ്ങനെ തലേന്ന് കുടം എടുത്ത് താഴെ വെക്കുകയാണ്. ഇദ്ദേഹം ഇങ്ങനെ കുടം താഴെ വെക്കുമ്പോ തലേന്ന് ഒരു പുഴു ഇങ്ങനെ ആ ഒരു പുഴു ഇങ്ങനെ താഴെ വീഴുകയാണ്. അപ്പോഴാണ് തന്റെ ഗുരു ഇത് കണ്ടിട്ട് നോക്കി ശ്രദ്ധിച്ചപ്പോഴാണ് അവിടെ ഒരു വ്രണമായതും അവിടെ പുഴു അരിക്കുന്നതും കാണുന്നത്. അപ്പൊ അത്രയും ഇൻഫെക്ഷൻ ആയിട്ട് ഇരുന്നിട്ടും തന്റെ ശിഷ്യൻ ഈ സേവനത്തിൽ മുഴുകി ഇരുന്നിട്ട് അത് അറിയുന്നില്ലല്ലോ എന്ന് കണ്ട് അദ്ദേഹം അതിശയിച്ചു. അദ്ദേഹത്തിന്റെ ഹൃദയം അലിഞ്ഞു, ഹൃദയ ചൈതന്യയുടെ ഹൃദയം അലിഞ്ഞു. അങ്ങനെ അദ്ദേഹം നമ്മുടെ ദുഃഖി കൃഷ്ണദാസിനെ ആലിംഗനം ചെയ്തിട്ട് തന്റെ കൈ കൊണ്ട് ആ തലയില് തൊട്ട് തന്റെ അഷ്ടസിദ്ധികൾ വെച്ച് ആ മുറിവിനെ എല്ലാം ഉണക്കും. ആ മുറിവും ആ പുഴുക്കളും എല്ലാം അപ്പൊ തന്നെ ഇല്ലാതാവും. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശുദ്ധ ഭക്തന്മാർക്കും എല്ലാ സിദ്ധികളും ഉണ്ട്, അഷ്ടസിദ്ധികളെല്ലാം ഉണ്ട്. പക്ഷെ അവരത് ഷോ ഓഫ് ചെയ്യില്ല. അതായത് എല്ലാരെയും കാണിക്കില്ല എനിക്ക് ശക്തി ഉണ്ട്. അങ്ങനെ ആൾക്കാരെ തന്റെ സിദ്ധികൾ കാണിച്ചല്ല ആൾക്കാരെ ആകർഷിക്കുന്നത്. ശുദ്ധ ഭക്തന്മാർ എപ്പോഴും ജനങ്ങളെ ആകർഷിക്കുന്നത് ഭഗവാന്റെ ലീലകൾ പറഞ്ഞിട്ടാണ്, ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം കൊണ്ടിട്ടാണ്. അങ്ങനെ ആ ജ്ഞാനം അവർക്ക് പകർന്നു കൊണ്ടിട്ടാണ്. കാരണം ആ ജ്ഞാനം വെച്ച് ഈ അഷ്ടസിദ്ധികളെ കമ്പയർ ചെയ്യാൻ സാധിക്കില്ല. അതിനെ താരതമ്യം, അഷ്ടസിദ്ധികൾ വളരെ തുച്ഛമാണ് ഭക്തന്മാർക്ക്, അതിനെ താരതമ്യം ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ അഷ്ടസിദ്ധികളൊന്നും ഒരു ശുദ്ധഭക്തന്മാരും ആരെയും കാണിച്ച് എനിക്ക് ഈ സിദ്ധികളൊക്കെ ഉണ്ട് എന്ന് എല്ലാരെയും വിളിച്ചു കാണിക്കില്ല. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഓരോ അവസരത്തിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ സിദ്ധികളെല്ലാം ഈ ഭക്തന്മാർക്കുണ്ടല്ലോ എന്ന്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഹൃദയ ചൈതന്യ നമ്മുടെ ദുഃഖി കൃഷ്ണദാസിനെ വിളിക്കും. എന്നിട്ട് പറയും, ഇപ്പോൾ നീ വൃന്ദാവനത്തിൽ പോകാൻ യോഗ്യനായിരിക്കുന്നു. ഇപ്പോൾ നിനക്ക് രാധാകൃഷ്ണന്മാരെ ആരാധിക്കാനുള്ള യോഗ്യത കിട്ടിയിരിക്കുന്നു. ഇനി നിന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും. അതിനായി നീ വൃന്ദാവനത്തിൽ പോയി വലിയ ഭക്തനായിട്ടുള്ള ജീവഗോസ്വാമിയിൽ ശരണം പ്രാപിക്കുക. അങ്ങനെ ജീവഗോസ്വാമിയിൽ നിന്ന് നിർദ്ദേശങ്ങൾ എല്ലാം സ്വീകരിച്ച് കൃഷ്ണാവബോധത്തിൽ നീ കൂടുതൽ പുരോഗമിക്കുക എന്ന് ഇദ്ദേഹം നിർദ്ദേശം കൊടുക്കും തന്റെ ശിഷ്യനായ ദുഃഖി കൃഷ്ണദാസന്. അപ്പൊ ദുഃഖി കൃഷ്ണദാസിന്റെ അടുത്ത് ഇത്രയും ആത്മാർത്ഥമായിട്ട് ഇത്രയും സേവനം ചെയ്ത, നമ്മളിപ്പോ കേട്ടു ദുഃഖി കൃഷ്ണദാസിന്റെ ലെവൽ എന്താന്ന് മനസ്സിലായി. ആ ദുഃഖി കൃഷ്ണദാസിനോടാണ് നമ്മുടെ ഹൃദയ ചൈതന്യം പറയുന്നത്, ഇപ്പോൾ നീ വൃന്ദാവനത്തിൽ പോകാൻ യോഗ്യനായി എന്ന്, രാധാകൃഷ്ണ സേവനത്തിന് യോഗ്യനായി എന്ന്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, രാധാകൃഷ്ണന്മാരുടെ സേവനം അത് വളരെ ഉയർന്ന തലത്തിലാണ്. ദുഃഖി കൃഷ്ണദാസ് തന്നെ ഉയർന്ന ഭക്തനാണ്. ആ ഭക്തൻ തന്നെ ഒരുപാട് നാൾ സേവനം ചെയ്തപ്പോഴാണ് യോഗ്യത തന്റെ ഗുരു കൊടുത്തത്. വൃന്ദാവനത്തിൽ പോവുക, രാധാകൃഷ്ണന്മാരെ സേവനം ചെയ്യുക, ഇതെല്ലാം നമ്മൾ ഒരുപാട് ഉയർന്ന തലത്തിൽ എന്ന് പറഞ്ഞാൽ ഭക്തിയില് നമ്മൾ പല ഹയർ ലെവലിൽ എത്തുമ്പോഴേ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പൊ രാധാകൃഷ്ണന്മാരെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് നിബന്ധനകളുണ്ട്. ലക്ഷ്മി നാരായണനെ ആരാധിക്കുന്ന പോലെ വളരെ ഉയർന്ന തലത്തിൽ വേണം രാധാകൃഷ്ണന്മാരെ ആരാധിക്കാൻ. എന്നാൽ ഗൗരനിത്തായിയെ ആരാധിക്കാനായിട്ട് അത്രയും ഒരു സ്ട്രിക്റ്റ് അവിടെ ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ തുടക്കത്തില് വിഗ്രഹം സ്ഥാപിക്കുമ്പോൾ ഗൗരനിത്തായിയാണ് എല്ലാരും വെക്കുക. രാധാകൃഷ്ണന്മാർ സ്ഥാപിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെ ടെമ്പിളില് വർഷിപ്പ് ചെയ്യുന്ന പോലെ അത്രയും നിഷ്ഠയോടുകൂടി ശ്രദ്ധയോടുകൂടി സേവനം ചെയ്യേണ്ടതാണ്. അപ്പോൾ ദുഃഖി കൃഷ്ണദാസിന്റെ അടുത്ത് പറഞ്ഞു, നീ ഇപ്പോഴാണ് യോഗ്യനായി എന്ന്. നമുക്കൊക്കെ ഇപ്പോഴും വൃജത്തിൽ പോകാൻ സാധിക്കുന്നതും നമുക്ക് ഈ സേവനമൊക്കെ ചെയ്യാൻ സാധിക്കുന്നതും ശരിക്കും ശ്രീല പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ടാണ്.
ആ കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഇത്ര എളുപ്പത്തിലും ഓരോ ധാമിലൊക്കെ പോകാൻ സാധിച്ചത്. അദ്ദേഹം ഇസ്കോൺ സ്ഥാപിച്ചതും അങ്ങനെ ഓരോ ഇസ്കോൺ ടെമ്പിൾസും എല്ലാ ധാമിലും നമ്മളെ കൊണ്ടുപോകുന്നത്. ഉപദേശാമൃതത്തിൽ നമ്മൾ പഠിച്ചു എന്താണ്, രാധാറാണിയാണ് ഏറ്റവും ഉയർന്ന ഭക്ത. ആ ഏറ്റവും ഉയർന്ന സ്ഥലം ഏതാണ്? ഇത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിരുന്നു ഉപദേശാമൃതം ക്ലാസ് അറ്റൻഡ് ചെയ്തവർക്ക് അറിയായിരിക്കും. വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠം ഏതാണ്? ഹരേ കൃഷ്ണ, ആർക്കെല്ലാം ഓർമ്മയുണ്ടോ? മധുര. ഹരിബോൽ. മധുരയേക്കാൾ ശ്രേഷ്ഠം വൃന്ദാവനം. വൃന്ദാവനത്തില് ശ്രേഷ്ഠമായിട്ടുള്ളത് ഗോവർദ്ധനം. ഞാൻ സ്ഥലത്തെ കുറിച്ചാണ് പറയുന്നത്. ഗോവർദ്ധനത്തിൽ അതിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളത് രാധാകുണ്ഡം. രാധാകുണ്ഡാണ് ഏറ്റവും പ്രപഞ്ചത്തിലെ ഏറ്റവും ഭഗവാന്റെ എല്ലാ സൃഷ്ടിയിലെയും ഏറ്റവും ഉയർന്ന സ്ഥലമാണ്. ഉയർന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പൊക്കം വെച്ചിട്ടല്ല, നമ്മുടെ ഭക്തി. കാരണം ഭഗവാന്റെ പ്രേമം, രാധാകൃഷ്ണ പ്രേമം കവിഞ്ഞൊഴുകുന്ന സ്ഥലമാണ് രാധാകുണ്ഡം. അപ്പൊ അവിടെയൊക്കെ പോവുക, അവിടെ ആ രാധാകുണ്ഡത്തിൽ ഒരു തവണ കുളിച്ചാൽ നമുക്ക് കൃഷ്ണപ്രേമം ലഭിക്കും എന്ന് പറയും. അപ്പൊ അതൊക്കെ നമ്മൾ അത്രയും ശുദ്ധീകരിക്കപ്പെട്ടിട്ടാണ് പോകുന്നത്. അപ്പൊ പോകേണ്ടത് അന്നുള്ള ഭക്തന്മാരൊക്കെ ഒരുപാട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷമേ പോകുന്നുള്ളൂ. പക്ഷെ ഇപ്പോ ശ്രീല പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ട് നമുക്ക് ഇപ്പോഴേ നമ്മൾ ഭക്തിയിൽ വന്ന് തുടക്കത്തിലേ നമ്മളെ കൊണ്ടുപോകുന്നു. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ധാമാണ്. ധാമിൽ പോകണം. അവിടുത്തെ അപരാധം അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ രാധാകുണ്ഡത്തിൽ ഒന്നും കുളിക്കാനുള്ള യോഗ്യത നമുക്കില്ല. അതുകൊണ്ടാണ് നമ്മള് ഓരോ ടെമ്പിളിന്റെ കൂടെ പോകുമ്പോ നിങ്ങൾ കാലി ചവിട്ടണ്ട, കുളിക്കണ്ട, ജസ്റ്റ് വെള്ളം എടുത്ത് തളിച്ചാൽ മതി. കാരണം നമുക്ക് അതിൽ ഇറങ്ങാനുള്ള യോഗ്യത ആയിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ എന്നാൽ നല്ല ഭക്തിയിൽ കുറച്ചുകൂടെ ഉയർന്നത്. കാരണം നമുക്കതൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ പാപം ചെയ്താൽ തന്നെ അത് ഒരുപാട് നമ്മൾ അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് ധാമിൽ പോകുമ്പോൾ ധാമിൽ അപരാധം ചെയ്യാതിരിക്കണം. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ക്വാളിഫൈഡ് ആയിട്ട് വേണം ധാമിലും അതുപോലെ രാധാകൃഷ്ണ ആരാധനയും ചെയ്യാൻ എന്ന് പറയുന്നത്. അതാണ് ഇവിടെ ഹൃദയ ചൈതന്യ അദ്ദേഹം ദുഃഖി കൃഷ്ണദാസിനെ ഒരുപാട് സേവനം ചെയ്ത് കുറച്ചു നാളിന് ശേഷം 8 വർഷം അദ്ദേഹം തീർത്ഥാടനമൊക്കെ കഴിഞ്ഞു വന്ന് വീണ്ടും സേവനം കുറെ നാൾ ചെയ്തതിന് ശേഷമാണ് നീ യോഗ്യനായി എന്ന് പറഞ്ഞ് ജീവഗോസ്വാമിയുടെ അടുത്ത് വിടുന്നത്. അങ്ങനെ വൃന്ദാവനത്തിലേക്ക് പോവുകയാണ് ഹൃദയ ചൈതന്യ. അവിടെ ജീവഗോസ്വാമിയെ കാണുന്നു. അദ്ദേഹത്തില് ശരണം പ്രാപിക്കുന്നു. അപ്പൊ ജീവഗോസ്വാമിയുടെ കൂടെ അവിടെ പഠിക്കാൻ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു? ജീവഗോസ്വാമിയുടെ മറ്റു 2 ശിഷ്യന്മാർ ആരൊക്കെയായിരുന്നു? ഹരേ കൃഷ്ണ. നമ്മൾ കഴിഞ്ഞ ഇതിനു തൊട്ടു മുമ്പ് പറഞ്ഞ രണ്ട് ആചാര്യന്മാർ ആരൊക്കെയാണ്? അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ മാതാജി. നരോത്തം ദാസ് താക്കൂർ, ശ്രീനിവാസാചാര്യ. അപ്പൊ ഇവര് 3 പേരെയും മറക്കരുത്. ഇവര് 3 പേരാണ് നമ്മുടെ ജീവഗോസ്വാമിയുടെ അടുത്ത് പഠിക്കാൻ പോയത്. അപ്പൊ ശ്യാമാനന്ദ പണ്ഡിറ്റ് എന്നുള്ള പേര് ഇതുവരെ ആയിട്ടില്ല, അതൊരു ലീലയാണ്. ഇപ്പൊ ദുഃഖി കൃഷ്ണദാസ്. അങ്ങനെ ദുഃഖി കൃഷ്ണദാസ് അവിടെ എത്തുന്നു. അവിടെ ജീവഗോസ്വാമിയുടെ അടുത്ത് ശിക്ഷണം സ്വീകരിച്ച് അവിടെ പഠിക്കുകയാണ്. അങ്ങനെ കൂടുതൽ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. വളരെ ആഴത്തിലാണ് എല്ലാ ശാസ്ത്രങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം പുരോഗമിക്കാൻ തുടങ്ങി. അദ്ദേഹം എങ്ങനെയാണ് ഗുരുവിന്റെ അടുത്ത് നിൽക്കുന്നത്? ഗുരുവിന്റെ അടുത്ത് തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തിതേ ജ്ഞാനം ജ്ഞാനിനാം തത്വദർശിയായിട്ടുള്ള ആ ജ്ഞാനിയിൽ നിന്ന് നമ്മൾ എങ്ങനെ ഉപദേശം സ്വീകരിക്കണം? അദ്ദേഹത്തിനെ വളരെ വിനീതനായിട്ട് നമ്മൾ ചോദിച്ചറിഞ്ഞ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. പിന്നെ അദ്ദേഹത്തിന് എന്താ ഏറ്റവും പ്രധാനം? സേവനം ചെയ്യുക. അതാണ് ഗുരുവിന് സേവനം ചെയ്യുക. നമ്മൾ എത്രയൊക്കെ ജ്ഞാനം കിട്ടിയിട്ടും സേവനം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് സാക്ഷാത്കരിക്കാൻ സാധിക്കില്ല. നമ്മളിപ്പോ കുറെ കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. നമ്മൾ ആത്മാവാണ്, നമ്മൾ ഇതൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നമ്മളിപ്പോ വൈദ്യസാധന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സാധന ചെയ്യുന്നതിന്റെ കൂടെ നമ്മളിപ്പോ ഗുരുവിന് സേവനം കൂടെ ചെയ്യണം. ഗുരു എന്താഗ്രഹിക്കുന്നോ ആ സേവനം നമ്മൾ ചെയ്താലേ നമുക്ക് ആ സാക്ഷാത്കാരം ലഭിക്കുകയുള്ളൂ.
അപ്പൊ ആ സാക്ഷാത്കാരം ലഭിക്കണമെങ്കിൽ ഗുരുസേവനം. അങ്ങനെ ഇദ്ദേഹം ചോദ്യങ്ങളൊക്കെ വിനീതമായിട്ട് ഗുരുവിന്റെ അടുത്ത് ചോദിക്കുകയും അദ്ദേഹത്തിന് സേവ ചെയ്യുകയും ഒക്കെ ചെയ്ത് അങ്ങനെ അദ്ദേഹം കൂടുതൽ കൂടുതൽ ജ്ഞാനം ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജ്ഞാനം ആർജിച്ചു അദ്ദേഹം ആത്മസാക്ഷാത്കാരം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദുഃഖി കൃഷ്ണദാസ് അവിടെ രാധാകൃഷ്ണന്മാരെ സേവനം ചെയ്യാൻ തുടങ്ങി. രാധാകൃഷ്ണ സേവ ചെയ്യുന്നത് അദ്ദേഹം ഒരു ഈ താഴെ അണ്ടർഗ്രൗണ്ടിൽ ഒരു ഗുഹയുണ്ട്. ആ ഗുഹയുടെ അകത്താണ് അദ്ദേഹം ഇരുന്ന് രാധാകൃഷ്ണന്മാരെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഗുഹയുടെ അകത്തിരുന്ന് മനസ്സെല്ലാം ഏകീകരിച്ച് നാമം ജപിക്കും. തന്റെ ജപമാലയിൽ നാമം ജപിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ കുറച്ചു നാള് ഇദ്ദേഹം ജീവഗോസ്വാമിയിൽ നിന്ന് എല്ലാ ജ്ഞാനമൊക്കെ ലഭിച്ചു, സേവനമൊക്കെ ചെയ്തപ്പോ ജീവഗോസ്വാമിക്ക് മനസ്സിലായി ദുഃഖി കൃഷ്ണദാസ് എത്ര ആത്മാർത്ഥതയുള്ളതാണെന്ന്. അങ്ങനെ ദുഃഖി കൃഷ്ണദാസിന് ഒരു സേവനം കൊടുക്കുകയാണ്. എന്താണ് ആ സേവനം? സേവാ കുഞ്ചില് എല്ലാ ദിവസവും പോയി തൂക്കാനായിട്ട് പറയാണ്. തൂക്കുക. അപ്പൊ നമ്മൾ ചിന്തിക്കും സേവനം എന്നൊക്കെ പറയുമ്പോൾ വലിയ വലിയ സേവനം, എന്നെ രാധാകൃഷ്ണൻ ടി വർഷിപ്പിനുള്ള സേവ, വിഗ്രഹം ആരാധിക്കാനും അതിനെ ഉള്ള സേവ ഒക്കെയാണ് എല്ലാരും ഒരു ഹൈ ലെവലിൽ ചിന്തിക്കും. പക്ഷെ ഇവിടെ നേരത്തെ നമ്മുടെ ഹൃദയ ചൈതന്യം എന്താണ് ദുഃഖി കൃഷ്ണദാസിന്റെ അടുത്ത് പറഞ്ഞത്? വെള്ളം കോരി എല്ലാ ചെടിക്കും ഒഴിക്കുക, അതാണ് സേവ. പിന്നെ ഇവിടെ പറയുന്നു തൂക്കാനായിട്ട്. അതും എവിടെയാണ്? സേവാകുഞ്ച്. സേവാകുഞ്ച് എന്ന് പറയുന്ന വൃന്ദാവനത്തിലെ ഏറ്റവും സേവാകുഞ്ച് അത്രയും സേക്രഡ് ആയിട്ടുള്ള സ്ഥലമാണ്. ഈ സേവാകുഞ്ച് എന്ന് പറഞ്ഞാൽ അവിടെ രാധാകൃഷ്ണന്മാരുടെ ലീലകൾ, അങ്ങ് ആഴത്തിലുള്ള ഈ ലീലകളൊക്കെ നടന്ന സ്ഥലമാണ് 1000 വർഷങ്ങൾക്ക് മുമ്പ്. അവിടെ വലിയൊരു സേവാകുഞ്ചില് വലിയൊരു ഒരു വാളുണ്ട്. അപ്പൊ അതിന്റെ അകത്ത് കുറെ പൂന്തോട്ടമുണ്ട്. ഒരു ചെറിയ കാട് പോലെ ഇരിക്കും. അവിടെ രാധാകൃഷ്ണ അവിടെ ഈ വൃന്ദാവനത്തിൽ പോയിട്ടുള്ളവർക്കറിയാം, സേവാകുഞ്ചിലൊക്കെ പോയിട്ടുണ്ടാവും. രാധാരമൺ ക്ഷേത്രത്തിന്റെ ഒക്കെ അടുത്തായിട്ടാണ് വരുന്നത്. അവിടെ രാത്രിയാകുമ്പോ ഇപ്പോഴും രാധാകൃഷ്ണന്മാരുടെ ലീലകൾ നടക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഇങ്ങനെ കട്ടിലൊക്കെ വിരിച്ച് പൂക്കളൊക്കെ ഇട്ട് വെക്കും. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോ ആരെയും അതിന്റെ അകത്ത് കയറ്റില്ല. അവിടെയുള്ള കുരങ്ങന്മാര് പോലും ആ സ്ഥലത്ത് നിൽക്കില്ല, എല്ലാരും അവിടുന്ന് പോകും. പിന്നെ പിറ്റേന്ന് തിരിച്ചു വരുമ്പോ അവിടെ ഈ പൂക്കളെല്ലാം വിതറി അവിടെ കിടക്കുന്നത് കാണാം. അപ്പൊ അങ്ങനെ ഗോപിമാരും രാധാകൃഷ്ണന്മാരും എല്ലാവരും ലീലകൾ ആടുന്ന സ്ഥലമാണ് ഈ സേവാകുഞ്ച്. അപ്പൊ ആ സേവാകുഞ്ചില് സേവയാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ്? അവിടെ എല്ലാം തൂത്തുവാരി വൃത്തിയാക്കാനായിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ ദുഃഖി കൃഷ്ണദാസ് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ സേവ ഏറ്റെടുക്കുന്നത്. അദ്ദേഹം എല്ലാ ദിവസവും രാവിലെ പോയി ഈ ധാമില് തൂക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ധാമില് ദുഃഖി കൃഷ്ണദാസ് തൂക്കുമ്പോ ഒരു ചെറിയ ഈ മണ്ണ് കോരിയും കൂടെ ആയിട്ടാണ് ഇദ്ദേഹം പോകുന്നത്. അപ്പോ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത് ധാമിലുള്ള സേവ വളരെ പ്രധാനമാണ്. ധാമിൽ പോകുമ്പോൾ നമ്മൾ സേവനം ചെയ്യുമ്പോൾ അത് 10 മടങ്ങ് ഗുണമാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. നമ്മളുടെ ജീവിതത്തിന്റെ ഒരു പാർട്ടായിരിക്കണം ധാമിൽ പോവുക. എപ്പോഴെങ്കിലും നമുക്ക് പറ്റുമ്പോഴൊക്കെ ധാമിൽ പോവുക. പിന്നെന്താ? ധാമിൽ സേവനം ചെയ്യുക. സേവനം ചെയ്യാന്ന് പറഞ്ഞാൽ ധാമില് താമസിക്കുന്നവര് ഇതുപോലെ ഈ അവിടുത്തെ കുളങ്ങളെല്ലാം വൃത്തിയാക്കും, അവിടുത്തെ നദികൾ വൃത്തിയാക്കും, അവിടെ പോച്ചയൊക്കെ നിൽപ്പുണ്ടെങ്കിൽ അതൊക്കെ പിഴുത് കളയും, അവിടെ പൂന്തോട്ടം എല്ലാം തൂത്ത് വൃത്തിയാക്കും. അപ്പൊ ഡാമിൽ തൂക്കുക എന്നൊക്കെ പറയുന്നത് അത് വലിയ വലിയ പുണ്യമാണ് ഉള്ള കാര്യമാണ്. പിന്നെ വൃക്ഷങ്ങളും എല്ലാം നട്ടു വളർത്തും, പൂക്കളെ എല്ലാം നന്നായിട്ട് നോക്കും. ഭഗവാൻ ഓഫർ ചെയ്യാനുള്ളതാണ്. എല്ലാം വൃത്തിയാക്കി അവിടുത്തെ കല്ലുകളും ഒക്കെ വൃത്തിയാക്കി അതെന്ന് പറയുന്നത് ധാം സേവയാണ്. അപ്പൊ ധാം എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ബലരാമന്റെ വിസ്തരണമാണ് എല്ലാ ധാമും. അപ്പൊ എന്തിനാ ബലരാം ഇങ്ങനെ ധാമായിട്ട് വിസ്തരിക്കുന്നത്? രാധാകൃഷ്ണന്മാർക്ക് ഭഗവാന് ലീലകൾ ആടുന്ന സ്ഥലമാണ്, അത്രയും പുണ്യമായിട്ടുള്ള സ്ഥലമാണ്. അതും ധാം എന്ന് പറയുമ്പോൾ ഈ വൃന്ദാവന ധാം അവിടുത്തെ ഒരു പൊടി വൈകുണ്ഠത്തിലെ എല്ലാ ഐശ്വര്യവുമായിട്ട് താരതമ്യം ചെയ്താൽ പോലും ഒരു പൊടിയുടെ അത്ര പോലും വരില്ല. കാരണം ആ വൃന്ദാവന ധാമിലെ ഒരു ചെറിയൊരു പൊടി എടുത്താൽ തന്നെ അത് വൈകുണ്ഠത്തിലെ എല്ലാ ഐശ്വര്യങ്ങളെക്കാളും വലുതാണ്. അത്രയും പക്ഷെ അത് നമ്മൾ അവിടെ പോകുമ്പോൾ ആ ഒരു അവബോധത്തിൽ പോണം.
ഇപ്പോ തുടക്കക്കാർ ഇപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചോദിച്ചത്, നാമജപം എവിടം വരെ എത്തി? നമ്മൾ ഈ 16 മാല എത്തിയില്ല, ഒരു മാല പോലും ജപിക്കാത്തവരാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ധാമിൽ പോകുമ്പോൾ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. അവിടെ ചെല്ലുമ്പോൾ സാധാരണ ഒരു സ്ഥലം, ഇവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെ, അവിടെയുള്ള ജനങ്ങളെയൊക്കെ നമ്മൾ ഓരോരുത്തരെയും ജഡ്ജ് ചെയ്യും. നമ്മൾ ഒരിക്കലും ധാമിലുള്ള ആൾക്കാരെ ജഡ്ജ് ചെയ്യാനേ പാടില്ല. അവരെല്ലാം രാധാറാണിയുടെ ഏറ്റവും പ്രിയപ്പെട്ട അവിടെ ധാമിൽ ജനിക്കുക എന്ന് പറയുന്നത് തന്നെ എത്ര ജന്മം പുണ്യം ചെയ്താലും കിട്ടാൻ പ്രയാസമുള്ളതാണ് ധാമില് വസിക്കുക. എന്നാൽ ഈ ഭൗതികവാദികൾ അവിടെ ചെല്ലുമ്പോൾ അവർക്ക് അതിൽ നിന്നും കാണാനായിട്ട് ഇഷ്ടം തോന്നില്ല. അവരിപ്പോ അമേരിക്കയിൽ പോകുമ്പോൾ എന്താണ് അവരുടെ അവിടെ വലിയ ബിൽഡിങ്ങും വലിയ അവരെ അതിലുള്ള സമ്പത്താണ് നോക്കുന്നത്. എന്നാൽ ധാം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ അവബോധം ശുദ്ധീകരിച്ചാൽ മാത്രമേ നമുക്ക് ധാമായിട്ട് കാണാൻ സാധിക്കൂ. അവിടെയുള്ള ആ ലീലകളൊക്കെ നമുക്ക് ഉൾക്കൊള്ളാനും, ഓരോ സ്ഥലം കാണുമ്പോൾ ഇവിടെ ഭഗവാന്റെ ലീലകൾ നടന്നതാണല്ലോ എന്ന് ഉൾക്കൊള്ളാൻ സാധിക്കും. ഇല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു സ്ഥലം കാണും, നമ്മുടെ ഈ ചർമ്മ ചക്ഷുഷു കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. പ്രേമാഞ്ജനം കൊണ്ട് വേണം നമ്മൾ ഭഗവാനെ കാണാൻ സാധിക്കും. ഭഗവാന്റെ ലീലകൾ മനസ്സിലാക്കണമെങ്കിലും നമ്മൾ അവബോധത്തെ ശുദ്ധീകരിക്കണം. അങ്ങനെ ദുഃഖി കൃഷ്ണദാസ് അവിടെ എല്ലാ ദിവസവും രാവിലെ തൂക്കുകയാണ്. അപ്പൊ ഈ തൂക്കുമ്പോ അദ്ദേഹത്തിന്റെ ചിന്ത എന്ന് പറഞ്ഞാൽ, ഈ ഓരോ പൊടികളും, ഈ പൊടി പടലങ്ങളെല്ലാം ഭഗവാന്റെ കാൽപാദം പതിഞ്ഞ സ്ഥലങ്ങളാണല്ലോ. ഭഗവാന്റെയും ഗോപിമാരുടെയും എല്ലാം ലീലകൾ നടന്ന സ്ഥലമാണല്ലോ. അത് ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിന് കണ്ണീർ വാർക്കുകയാണ്. അദ്ദേഹം കരഞ്ഞ് ആ മണ്ണെല്ലാം നനയ്ക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഒരു ധാം വാസി. ധാമിനെ തൊട്ടറിഞ്ഞ് മനസ്സിലാക്കുന്നതാണ് ഈ ഭക്തന്മാർ. അപ്പൊ നമുക്കൊക്കെ ഒരുപാട് അങ്ങോട്ട് എത്താനായിട്ട് യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മൾ ഒരുപാട് ശുദ്ധീകരിക്കപ്പെടേണ്ടിയിരിക്കുന്നു ആ ഒരു ലെവലിലൊക്കെ എത്താനായിട്ട്. ആ ധാമിനെ കാണുമ്പോൾ ഇത് ധാമായിട്ട് മനസ്സിലാക്കി ഇവിടെ ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലമാണല്ലോ, ഭഗവാന്റെ കാൽപാദം വന്നതാണല്ലോ എന്ന് ഒക്കെ ഉള്ള ഒരു ചിന്ത നമുക്ക് ഉണ്ടാകണം. അപ്പൊ അങ്ങനെ ഉള്ള വലിയൊരു ഭക്തനാണ് ദുഃഖി കൃഷ്ണദാസ്. അങ്ങനെ അദ്ദേഹം ഈ തൂക്കുമ്പോ അവിടുത്തെ പൊടിപടലം എല്ലാം ഇദ്ദേഹത്തിന്റെ ശരീരം ആസകലം ഇങ്ങനെ പൊടിയാകുകയാണ്. അദ്ദേഹം അത് ആസ്വദിക്കുകയാണ്. ഈ ഓരോ പൊടിപടലം തന്റെ ദേഹത്തൊക്കെ ഇരിക്കുമ്പോ അദ്ദേഹം അത് രാധാകൃഷ്ണ രുടെ കാൽപാദങ്ങൾ പറ്റിയ ധൂളിയാണ് തന്റെ ശരീരത്തിൽ വന്നത് എന്നുള്ള ചിന്തയിൽ ആ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ സേവനം ശരിക്കും വൃന്ദാവനത്തിലെ റാണിയായിട്ടുള്ള രാധാറാണിയെ ഒരുപാട് സന്തോഷിപ്പിച്ചു. അപ്പൊ അവിടുത്തെ ഒരു ലീലയാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. ഒരു ദിവസം രാത്രി രാധാകൃഷ്ണന്മാരും ഗോപിമാരും എല്ലാരും ഈ ചന്ദ്രന്റെ വെളിച്ചത്തിൽ, ഒരു പൂർണിമ ദിവസമാണ്, ആ ചന്ദ്ര വെളിച്ചത്തിൽ അവരിങ്ങനെ നൃത്തമാടുകയാണ്. സേവാകുഞ്ചില് മനോഹരമായിട്ട് നൃത്തമാടുകയാണ്. അങ്ങനെ നൃത്തമാടി നൃത്തത്തിന്റെ ആ സ്പീഡ് കൂടുകയാണ്. സ്പീഡ് കൂടി അങ്ങനെ വലിയ രീതിയിലുള്ള നൃത്തം വെക്കുന്നു. അങ്ങനെ നൃത്തം വെച്ചപ്പോൾ നമ്മുടെ രാധാറാണിയുടെ ഇടത്തെ കാലിലുള്ള ഒരു ചിലമ്പ്, ആ ചിലമ്പിന്റെ പേരാണ് മഞ്ജുഘോഷ എന്നാണ് ആ ചിലമ്പിന്റെ പേര്. ആ ചിലമ്പ് കാലിൽ ഊരി അവിടെ വീഴുകയാണ്. അതും ആ ചിലമ്പില് നല്ല രത്നങ്ങളൊക്കെ പതിച്ചിട്ടുണ്ട്. അതുപോലത്തെ വിലപിടിപ്പുള്ള, നമുക്കറിയാം രാധാറാണി എന്ന് പറയുമ്പോൾ ഗോലോക വൃന്ദാവനം വൈകുണ്ഠത്തെക്കാൾ ഐശ്വര്യമുള്ള സ്ഥലമാണ് ഗോലോക വൃന്ദാവനം. വൈകുണ്ഠത്തിലുള്ള ഐശ്വര്യങ്ങളെക്കാളും ഗോലോക വൃന്ദാവനത്തിൽ ഇപ്പൊ ഗോപന്മാര് പിടിച്ചിരിക്കുന്ന വടി തന്നെ ഓരോ രത്നങ്ങൾ പതിച്ചതാണെന്നാണ് പറയുന്നത്. പക്ഷെ അവരൊന്നും അതിൽ ശ്രദ്ധിക്കുന്നില്ല. അവർക്ക് ഈ ഐശ്വര്യത്തിലൊന്നും ഒരു താല്പര്യമില്ല. ഗോലോക വൃന്ദാവനത്തിലുള്ള അവിടെ ഉള്ള ഭക്തന്മാരുടെ ആഗ്രഹം ഒന്നേ ഉള്ളൂ, ഭഗവാനെ പ്രീതിപ്പെടുത്തുക. പക്ഷെ വൈകുണ്ഠവാസികൾ ഐശ്വര്യം അവർക്കുണ്ട്. അവരെല്ലാ ഐശ്വര്യവും അവർ കണ്ട് ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. ഗോലോക വൃന്ദാവനത്തിൽ ഈ ഐശ്വര്യത്തിനോട് ഒരു താല്പര്യമില്ല. അവർക്ക് ഇങ്ങനെ പശുവിനെയൊക്കെ മേയിച്ച് ഭഗവാന്റെ കൂടെ കളിച്ച്, ഇപ്പൊ സാഖ്യ രസത്തിലുള്ളവരാണെങ്കിൽ ഭഗവാന്റെ കൂടെ തോളിലൊക്കെ കൈയിട്ട് കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ഇട്ട് അങ്ങനെയുള്ള രീതിയിലുള്ള സേവനമാണ് ഇഷ്ടം. അല്ലാതെ ഇതിലുള്ള രത്നങ്ങളും ഇവിടെ ഉള്ള സ്വർണവും ഇതൊന്നും അവർ കാണുന്നില്ല. അവരൊക്കെ അതിനെ ഒരു ഇൻസിഗ്നിഫിക്കന്റ് ആയിട്ടാണ്, ഒരു ഇമ്പോർട്ടൻസ് അവർ കൊടുക്കണില്ല. അപ്പോ രാധാറാണിയാണ് ഇവിടെ വന്ന് ഇങ്ങനെ നൃത്തം വെച്ചപ്പോ കാലിലെ ചിലമ്പ്, മഞ്ജുഘോഷ എന്ന ചിലമ്പ് അവിടെ വീണു പോകും.
അപ്പൊ അത് ശ്രദ്ധിച്ചില്ല. അങ്ങനെ അടുത്ത ദിവസം രാവിലെ, ഇത് രാത്രിയാണ് നടക്കുന്നത്, അടുത്ത ദിവസം രാവിലെ എന്നത്തെയും പോലെ നമ്മളുടെ ദുഃഖി കൃഷ്ണദാസ് അവിടെ വന്ന് സേവനം ചെയ്യാണ്, അവിടെ തൂക്കാൻ വരികയാണ്. അപ്പൊ ഈ സേവാകുഞ്ചില് അവിടെ വന്നപ്പോൾ തന്നെ ദുഃഖി കൃഷ്ണദാസിന് അവിടെ നോക്കിയപ്പോ കുറെ മുല്ലപ്പൂവിന്റെ ഈ വള്ളിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറി കിടക്കുന്നു. ഒരുപാട് പൂക്കളൊക്കെ ചിതറി കിടക്കുന്നു. പിന്നെ കൂടാതെ അവിടെയുള്ള പക്ഷികളെല്ലാം എന്നത്തേനേക്കാളും വളരെ ഉത്സാഹത്തോടു കൂടി പാട്ട് പാടുന്നു. അപ്പൊ എന്തോ ഒരു പ്രത്യേകത അദ്ദേഹത്തിന് അവിടെ വന്നപ്പോൾ തന്നെ തോന്നി. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ തൂത്തുകൊണ്ടിരുന്നപ്പോഴാണ് അദ്ദേഹത്തിന് എന്തോ ഒരു മാനസികമായിട്ട് തന്നെ ഒരുപാട് അങ്ങ് എക്സ്റ്റസി, അതീന്ദ്രിയ ഭാവത്തിലേക്ക് പോകും. അങ്ങനെ അദ്ദേഹം ആ മണ്ണിൽ ഇങ്ങനെ ഉരുളുകയാണ് ചെയ്യുന്നത്. ഉരുണ്ടുകൊണ്ട് അദ്ദേഹം കരയുകയാണ്, രാധാകൃഷ്ണന്മാരെ ചിന്തിച്ചുകൊണ്ട്. ആ മണ്ണെല്ലാം അദ്ദേഹത്തിന്റെ ദേഹത്ത് ഇങ്ങനെ പൊടിപടലം ഇങ്ങനെ തൊടാൻ വേണ്ടി അദ്ദേഹം ആ ചിന്തയിൽ ഇങ്ങനെ ഉരുളുകയാണ്. എന്നിട്ട് അദ്ദേഹം കരയാൻ തുടങ്ങി. കരഞ്ഞ് അദ്ദേഹം എണീറ്റ് വീണ്ടും ഇങ്ങനെ തൂത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വൃത്തിയാക്കിയപ്പോഴാണ് ഒരു സ്ഥലത്ത് അദ്ദേഹത്തിന് എന്തോ ഒരു വെളിച്ചം പോലെ, എന്തോ തിളങ്ങുന്ന പോലെ കണ്ടു. അപ്പോൾ തിളങ്ങുന്നത് ഒരു മാതള മരത്തിന്റെ ചോട്ടിലാണ് തിളക്കം കണ്ടത്. അതിങ്ങനെ ആ സ്ഥലം മൊത്തവും ഒരു പ്രകാശം പരത്തുന്നു, അതിന് ചുറ്റും ഒരു പ്രകാശം പരത്തുന്നു. അങ്ങനെ അദ്ദേഹം അടുത്ത് ചെന്നപ്പോഴാണ് ഒരു സ്വർണത്തിലുള്ള ഈ ചെലമ്പ്, ഇതുപോലെ രത്നങ്ങൾ പതിച്ച ചെലമ്പ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിങ്ങനെ മണ്ണിലിങ്ങനെ മണ്ണിലിങ്ങനെ പൂത്തിരിക്കുകയാണ്, അങ്ങനെ പൊതഞ്ഞിരിക്കുകയാണ്. അപ്പോ കൂടാതെ അതിൽ നിന്ന് നല്ല മണവും വരുന്നു, ഒരു പ്രത്യേക മണം, ഈ ഭൂമിയിലല്ലാത്ത തരത്തിലുള്ള ഒരു മണം അതിൽ നിന്ന് വരികയാണ്. ഉടനെ അദ്ദേഹം ഈ മണ്ണ് കോരി കയ്യിലുണ്ട്, അതെടുത്ത് ഈ ചെലമ്പ് അവിടെ നിന്ന് ഇങ്ങനെ മണ്ണ് കോരിയെടുത്ത് മണ്ണിൽ നിന്ന് ഇങ്ങനെ എടുക്കുകയാണ്. ആ ചെലമ്പിൽ ഈ മണ്ണ് കോരി തൊട്ടതും ഈ കോരി ഉടനെ എല്ലാം സ്വർണമായി മാറി. അത് തൊട്ടതേ ഉള്ളൂ, കയ്യിലുള്ള മണ്ണ് കോരി സ്വർണമായി മാറുകയാണ്. അങ്ങനെ അദ്ദേഹം ഇവിടെ ഒരു പിക്ചർ ഉണ്ട്, ഇതിൽ നമുക്ക് കാണാം. ഇതാണ് ആ ചെലമ്പ് എടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ആ ചെലമ്പില് ഇതാണ് കയ്യിൽ ഒരു ചൂലുണ്ട്, മണ്ണ് കോരിയുണ്ട്. അങ്ങനെ അത് വെച്ച് കോരുമ്പോഴാണ് ഇത് സ്വർണമായി മാറും. അങ്ങനെ ദുഃഖി കൃഷ്ണദാസ് ആ ചെലമ്പെടുത്ത് കയ്യിൽ വെച്ചു. കയ്യിൽ വെച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ദേഹത്ത് നമുക്കിങ്ങനെ കറണ്ട് അടിച്ച പോലെ തോന്നില്ല, അതേപോലെ അതീന്ദ്രിയമായിട്ടുള്ള ഒരു ആനന്ദം അദ്ദേഹത്തിന്റെ ഉള്ളിലേക്ക്, ശരീരത്തിലും മനസ്സിലേക്കും അങ്ങ് ആർത്ത് കേറുകയാണ്. ഉടനെ ആകാശത്ത് നിന്ന് ഒരു ആകാശവാണി വരികയാണ്, നീ ഈ ചിലമ്പ് വളരെ സൂക്ഷിച്ച് കയ്യിൽ വെച്ചോളൂ, ഇത് സാധാരണ ചിലമ്പല്ല. അത് കേട്ടതും ഇദ്ദേഹം താൻ ഇട്ടിരിക്കുന്ന ആ വസ്ത്രം ഇങ്ങനെ കീറി അതിനകത്ത് ഈ ചിലമ്പ് വെച്ച് പൊതിഞ്ഞ് കെട്ടി ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ രാധാറാണിയും ഗോപിമാരും എല്ലാരും അങ്ങ് തിരിച്ച് വീട്ടിലെത്തി. അവിടെ ചെന്നപ്പോഴാണ് രാധാറാണി മനസ്സിലാക്കുന്നത് തന്റെ കാലിലെ ചിലമ്പ് കാണുന്നില്ല. ഉടനെ രാധാറാണി ലളിതാ സഖിയോട് പറയും, സേവാകുഞ്ചിൽ വെച്ചിട്ട് എന്റെ ചിലമ്പ് പോയിട്ടുണ്ട്, നീ അവിടെ പോയി എടുത്തുകൊണ്ട് വരാനായിട്ട് ലളിതാ സഖിയുടെ അടുത്താണ് രാധാറാണി ഏൽപ്പിക്കുന്നത്. അപ്പൊ രാധാറാണി സാധാരണ ഇതുപോലെ എന്തെങ്കിലും സാധനം എടുത്തുകൊണ്ട് വരൂ എന്നൊക്കെ പറയുന്നത് ലളിതാ സഖി അല്ല. സാധാരണ രാധാറാണിയുടെ കാര്യങ്ങൾ, ഇതുപോലത്തെയുള്ള സേവനം മഞ്ചരിമാരെയാണ് ഏൽപ്പിക്കുന്നത്. അപ്പൊ മഞ്ചരിമാരുടെ സേവകരെ അങ്ങനെ ആരെങ്കിലും ആണ് വിടുന്നത്. ഇത് ഡയറക്റ്റ് ആയിട്ട് ലളിതാ സഖിയാണ് രാധാറാണി. ലളിതാ സഖി എന്ന് പറഞ്ഞാൽ രാധാറാണിയുടെ അഷ്ടസഖികളിൽ ഏറ്റവും പ്രധാനിയാണ് ലളിതാ സഖി. അപ്പൊ ആ ലളിതാ സഖിയുടെ അടുത്ത് പറയുകയാണ് ഈ ചെലമ്പ് പോയി എടുത്തുകൊണ്ട് വരാൻ. അങ്ങനെ ലളിതാ സഖി ഉടനെ ഒരു സാധാരണ ഗ്രാമവാസിയായിട്ട്, വൃന്ദാവന വ്രജവാസിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ രൂപമെടുത്ത് ദുഃഖി കൃഷ്ണദാസിന്റെ അടുത്ത് ചെല്ലും. ദുഃഖി കൃഷ്ണദാസിന്റെ അടുത്ത് ചെന്നിട്ട് പറയും, ഞാൻ രാധാദാസിയാണ്, ഞാൻ ഒരു കന്യാകുഞ്ച ബ്രാഹ്മണി, ആ ജാതിയിൽപ്പെട്ടതാണ്.
ഞാൻ യാവട്ട് എന്ന സ്ഥലത്തിലാണ് താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് എന്റെ സഹോദരി ഇവിടെ സേവാകുഞ്ചിൽ വന്ന് പൂക്കൾ പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവൾ ഒരു കടുവയുടെ ഗർജനം കേട്ട് പേടിച്ചു. പേടിച്ച് അവിടുന്ന് ഓടിയതാണ്. അപ്പൊ ഓടുന്നതിന്റെ ഇടയിൽ അവളുടെ ചിലമ്പ് താഴെ വീണു. അവള് ശ്രദ്ധിച്ചില്ല. അപ്പൊ അത് തിരിച്ചെടുക്കാൻ വേണ്ടിയാണ് വന്നത് എന്ന് ദുഃഖി കൃഷ്ണദാസിന്റെ അടുത്ത് നമ്മുടെ ലളിതാ സഖി വേഷം മാറി വന്ന് പറയുകയാണ്. അപ്പോ ദുഃഖി കൃഷ്ണദാസിന്റെ അടുത്ത് ചോദിക്കും, നിങ്ങൾ ഇവിടെ തൂക്കുന്നതാണല്ലോ, അവിടെ എല്ലാ ദിവസവും തൂത്ത് വൃത്തിയാക്കുന്നതാണ്. അപ്പൊ ദുഃഖി കൃഷ്ണദാസിന്റെ അടുത്ത് ചോദിക്കും, നിങ്ങൾ ആ ചിലമ്പ് കണ്ടിരുന്നോ? അപ്പൊ ദുഃഖി കൃഷ്ണദാസ് പറയും, അതെ കണ്ടല്ലോ. അപ്പം കൂടാതെ ദുഃഖി കൃഷ്ണദാസിന് മനസ്സിലായി ഈ വന്നിരിക്കുന്നത് സാധാരണ വ്യക്തിയല്ല. അങ്ങനെ നമ്മുടെ ദുഃഖി കൃഷ്ണദാസ് പറയും, എങ്ങനെയാണ് നിങ്ങൾക്കും നിങ്ങളുടെ സഹോദരിക്കും ഇത്രയും വളരെ ലളിതമായിട്ടുള്ള ഒരു ഗ്രാമവാസിയായിട്ടുള്ള നിങ്ങൾക്ക് ഇത്രയും വിലപിടിപ്പുള്ള ചിലമ്പ് കിട്ടുക? അപ്പൊ ലളിത സഖി പറഞ്ഞു, ലളിത സഖിക്ക് ഇച്ചിരി ദേഷ്യം വന്നു. എന്നിട്ട് പറയും, ഞങ്ങൾ അങ്ങനെ ഗ്രാമവാസികളാണെന്നും പറഞ്ഞ് ഞങ്ങൾ അത്ര പാവപ്പെട്ടവരൊന്നും അല്ല, അതുകൊണ്ട് ഞങ്ങളുടെ ആ ചിലമ്പ് തിരിച്ചു തരാൻ പറയും. അപ്പൊ ദുഃഖി കൃഷ്ണദാസ് പറയും, ശരി, എനിക്ക് പക്ഷേ നിങ്ങളുടെ അനിയത്തിയെ ഒന്ന് കാണണം. എത്ര വലിയ സമ്പത്തുള്ളവളാണ് നിങ്ങളുടെ അനിയത്തി എന്നൊന്ന് എനിക്ക് അറിയണം. അതുകൊണ്ട് എന്നെ നിങ്ങളുടെ അനിയത്തിയുടെ അടുത്ത് കൊണ്ടുപോകൂ, ഞാൻ അത് നേരിട്ട് കൊടുത്തോളാം. അപ്പൊ ലളിതാ സഖിക്ക് ശരിക്കും എന്താണ് ഒരു ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു ക്ഷമയില്ലാതെ നിൽക്കുകയാണ്. രാധാറാണി അവിടെ വെയിറ്റ് ചെയ്യാണ്, ചിലമ്പ് കൊണ്ട് കൊടുക്കണം. അങ്ങനെ ലളിതാ സഖി അപ്പൊ പറയും, ശരി, ഞാൻ സമ്മതിച്ചു, നിന്നെ അവിടെ കൊണ്ടുപോവാം. അങ്ങനെ ദുഃഖി കൃഷ്ണദാസിനെ ലളിതാ കുണ്ടിന്റെ അടുത്ത് കൊണ്ടുപോവാണ്. ലളിതാ കുണ്ടിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് നീ ഇവിടെ കുളിക്കാൻ പറയും. അപ്പൊ ദുഃഖി കൃഷ്ണദാസ് പറയും, ഞാൻ എന്തിനാണ് ഇവിടെ കുളിക്കേണ്ടത്? ഞാൻ കുളിക്കേണ്ട ആവശ്യം എന്താണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ലളിതാ സഖി രണ്ടും കൽപ്പിച്ച് ഇനി കൂടുതൽ പറഞ്ഞു നിന്ന് സമയം കളയാനില്ല. ഉടനെ ലളിതാ സഖി തന്റെ ശരിക്കുമുള്ള രൂപം കാണിക്കും. താൻ ലളിതാ സഖിയാണെന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ആ ലളിതാ സഖിയുടെ ആ സൗന്ദര്യം, ആ രൂപം മാറി ലളിതാ സഖി ആയപ്പോൾ തന്നെ ദുഃഖി കൃഷ്ണദാസ് അത് കണ്ട് ബോധം കെട്ട് വീഴുകയാണ്. ലളിതാ സഖിയുടെ കാൽപാദങ്ങളിൽ തല വെച്ചിട്ടാണ് ദുഃഖി കൃഷ്ണദാസ് വീഴുന്നത്. അങ്ങനെ പിന്നീട് ഉണർന്ന് ഉടനെ എന്നിട്ട് ലളിതാ സഖി നമ്മുടെ ദുഃഖി കൃഷ്ണദാസിന്റെ ചെവിയില് രാധാറാണിയുടെ മന്ത്രം ചൊല്ലും. അങ്ങനെ കൂടുതൽ ഐശ്വര്യം ഭക്തി കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, നീ ഒന്ന് കുളിച്ചിട്ട് വരൂ. അങ്ങനെ ദുഃഖി കൃഷ്ണദാസ് സന്തോഷത്തോടു കൂടി ലളിതാ കുണ്ടിലിറങ്ങി കുളിക്കും. കുളിച്ച് തിരിച്ചു വന്നപ്പോൾ രൂപമെല്ലാം മാറി ഒരു 12 വയസ്സുള്ള ബ്രിജ ഗോപിയിലെ രൂപത്തിലേക്ക്, ഒരു ഗോപിയുടെ വേഷത്തിന് തിരിച്ചു വരികയാണ്. ആഭരണങ്ങളൊക്കെ അണിഞ്ഞ ഒരു ഗോപി. അപ്പൊ ദുഃഖി കൃഷ്ണദാസ് ഇപ്പൊ ഗോപിയായിട്ട് മാറി. അപ്പൊ ഈ ഗോപിയെയും കൊണ്ട് ലളിതാ സഖി വൃന്ദാവനത്തില് ചെല്ലുകയാണ്. അപ്രകടമായിട്ടുള്ള ആ വൃന്ദാവനത്തിലേക്ക് ചെല്ലുന്നു. അപ്പൊ ലളിതാ സഖിയും പുതിയ ഗോപിയും രാധാറാണി ഇവിടെ നമുക്ക് കാണാം, ആ ഒരു സിംഹാസനത്തിൽ രാധാറാണി ഇരിക്കുന്നുണ്ട്. അവിടെ ചെന്ന് ഈ പുതിയ ഗോപിയായിട്ട് ചെല്ലുന്നു. അപ്പൊ രാധാറാണിന്റെ തൊട്ടടുത്ത് വിശാഖ സഖി നിൽപ്പുണ്ട്. അപ്പൊ വിശാഖ സഖി ഈ ഗോപിയെ കണ്ട ഉടനെ, സ്വർണ്ണവർണ്ണത്തിലാണ് ഈ ഗോപി നിൽക്കുന്നത്, ഉടനെ ദുഃഖി കൃഷ്ണദാസിനെ കണ്ടിട്ട് പറയും, ഈ കനകമഞ്ജരി, വീട്ടിലേക്ക് സ്വാഗതം എന്ന് പറയും. അപ്പൊ നമുക്ക് മനസ്സിലായി ആരാണ് ദുഃഖി കൃഷ്ണദാസ്. അവിടെ ഗോലോകത്തില് കനകമഞ്ജരിയാണ് ദുഃഖി കൃഷ്ണദാസ്. അപ്പൊ ആ ലളിതാ കുണ്ടില് കുളിച്ചിട്ട് വന്നപ്പോ തിരിച്ച് തന്റെ ശരിക്കുമുള്ള ആ രൂപത്തിലേക്ക് മാറിയതാണ്, കനകമഞ്ജരിയായി മാറിയതാണ്. അങ്ങനെ ആ കനകമഞ്ജരിയാണ് ഈ ലളിതാ സഖിയുടെ കൂടെ അവിടെ ചെല്ലുന്നത്. അങ്ങനെ രാധാറാണിയെ കണ്ടതും നമ്മുടെ കനകമഞ്ജരി വീണ്ടും ബോധം കെട്ട് വീഴുകയാണ്. ആ രാധാറാണിയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്ന രാധാറാണിയുടെ കാൽക്കലിലേക്കാണ് വീഴുന്നത്. പിന്നെ ഉടനെ തന്നെ ബോധം വന്ന് എണീക്കുന്നു. അങ്ങനെ ലളിതാ സഖി പറയും, ഇതാ എന്റെ സഹോദരി, നിനക്ക് എന്റെ സഹോദരിയെ കാണണമെന്നല്ലേ പറഞ്ഞത്, ഇതാണ് എന്റെ സഹോദരി, ഈ സഹോദരിയുടെ ചിലമ്പാണ് നിന്റെ കയ്യിലുള്ളത്, അത് തിരിച്ചു കൊടുക്കുക എന്ന് പറയും. അപ്പം ദുഃഖി കൃഷ്ണദാസ്
രാധാറാണിയെയും അവിടുത്തെ ഗോപിമാരെയും ആ കുഞ്ചവും എല്ലാം കണ്ട് അദ്ദേഹത്തിന് ആ മാധുര്യം നുകർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ധാമിലുള്ള ആ സ്ഥലങ്ങളെല്ലാം അവിടെ നിൽക്കുന്ന എല്ലാരെയും കണ്ടങ്ങ് ആനന്ദഭരിതനായിട്ട് നിൽക്കുകയാണ്. പറയാൻ വാക്കുകളില്ല. അങ്ങനെ രാധാറാണിയുടെ ഈ ചെലമ്പ് ഇങ്ങനെ എടുത്ത് വലത്തെ കൈകൊണ്ട് നേരെ കൊടുക്കാനായിട്ട് പോകുമ്പോ രാധാറാണി കനകമഞ്ജരിയെ അടുത്തേക്ക് ഇങ്ങനെ വലിക്കും. വലത്തെ കൈകൊണ്ട് ഇങ്ങനെ അടുത്തേക്ക് വലിച്ചിട്ട് ആ ചിലമ്പ് ഇടത്തെ കൈകൊണ്ട് സ്വീകരിക്കും. എന്നിട്ട് പറയും, ഞാൻ നിന്റെ സേവനത്തിൽ ഒരുപാട് ആകൃഷ്ടയായി എന്ന് രാധാറാണി പറയുകയാണ്. നീ അവിടെ കുഞ്ചമെല്ലാം എത്ര ഭാവത്തോടു കൂടിയാണ്. നമ്മുടെ ഭാവമാണ് മെയിൻ. അവിടെയാണ് ആ ഭാവത്തിന്റെ ഇമ്പോർട്ടൻസ് ഇരിക്കുന്നത്. ചില ആൾക്കാർ ഇങ്ങനെ കുഞ്ചത്തിൽ പോവും, ഇവിടെ തൂക്കണമല്ലോ എന്ന് വിചാരിച്ച് അവിടെ സേവ ചെയ്യുന്നവരുടെ നിന്ന് ചൂലൊക്കെ വാങ്ങിച്ച് തൂക്കാറുണ്ട്. എന്നിട്ട് പൈസ കൊടുക്കും. പക്ഷെ അവരുടെ ഭാവം എന്താണ് ആ സമയത്ത്? എനിക്ക് പുണ്യം കിട്ടുമല്ലോ, ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണല്ലോ, ആ ഒരു ചിന്തയിലാണ്. പക്ഷെ അതിലങ്ങ് ഇറങ്ങി ചെല്ലുന്ന ആ ഒരു ഭാവം അതൊന്നുമല്ല. രാധാകൃഷ്ണന്മാർ അവിടെ ഉണ്ട് എന്നുള്ള ചിന്തയോടുകൂടിയുള്ള സേവനം ചെയ്യുക. അപ്പൊ ആ ഭാവം രാധാറാണിക്ക് ഒരുപാട് ആകൃഷ്ടമായി. അതുകൊണ്ട് രാധാറാണിയുടെ ഈ ദുഃഖി കൃഷ്ണദാസിന്റെ സേവനത്തിൽ ആകൃഷ്ടനായതുകൊണ്ടാണ് ശരിക്കും രാധാറാണിയുടെ കാൽച്ചിലമ്പ് അവിടെ പോയതും പിന്നെന്താ ലളിതാ സഖിയെ വിട്ടതും. മറ്റാരെയും വിട്ടില്ല, ലളിതാ സഖിയെയാണ് വിട്ടത്. അപ്പൊ രാധാറാണി ദുഃഖി കൃഷ്ണദാസിനെ ഈ നമ്മുടെ കനകമഞ്ജരിയെ അടുത്തേക്ക് വലിച്ചിട്ട് പറയും, ഞാൻ നിന്റെ സേവനത്തിൽ ഒരുപാട് ആകൃഷ്ടയായി, അതുകൊണ്ട് എനിക്ക് നിന്നെ അനുഗ്രഹിക്കണം. അങ്ങനെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് ഈ കാൽ ചിലമ്പ് വെച്ചിട്ട് അനുഗ്രഹിക്കുകയാണ്. ഈ ചിലമ്പ് എടുത്ത് ഇവിടെ നമുക്ക് കാണാം കാൽ ചിലമ്പ്. ഇവിടെ ഒരു ഗോപി ഈ പിക്ചറിൽ നമുക്ക് കാണാം. ലളിതാ സഖിയുണ്ട്, വിശാഖ സഖിയുണ്ട്, കൂടാതെ നമ്മുടെ കനകമഞ്ജരിയാണ്. കനകമഞ്ജരി വന്നിട്ട് ആ കാൽ ചിലമ്പ് കൊടുക്കാൻ പോകുന്നു. രാധാറാണി അവിടെ സിംഹാസനത്തിൽ ഇരിക്കുന്നു. അങ്ങനെ രാധാറാണി എന്താ ചെയ്യുക? ഈ ചിലമ്പ് എടുത്ത് ദുഃഖി കൃഷ്ണദാസിന്റെ നെറ്റിയിലേക്ക് പതിക്കും. നല്ല ഒരു അമർത്തി വെക്കും. നെറ്റിയിൽ നമ്മൾ തിലകം ഇടില്ലേ, ആ ഭാഗത്താണ് ഈ ചിലമ്പെടുത്ത് നമുക്ക് ഇവിടെ ഈ പിക്ചറിൽ കാണാം. ചിലമ്പെടുത്ത് ദുഃഖി കൃഷ്ണദാസ്, പക്ഷെ ഇതിൽ കാണിച്ചിരിക്കുന്നത് ദുഃഖി കൃഷ്ണദാസിന്റെ വേഷത്തിലാണ്. ശരിക്കും കനകമഞ്ജരിയുടെ വേഷത്തിലാണ് രാധാറാണിയെ കാണുന്നത്. അങ്ങനെ ആ നെറ്റിയില് ഈ ചിലമ്പ് വെച്ച് അമർത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് അമർത്തുമ്പോ രാധാറാണിയുടെ കാൽപാദത്തിന്റെ ഷെയ്പ്പില് ആ ആകൃതിയിലുള്ള ഒരു തിലകം നെറ്റിയിൽ പതിയാണ്. എന്നിട്ട് രാധാറാണി കുറച്ച് ചന്ദനവും കർപ്പൂരവും തേനും പിന്നെ കുറച്ച് കുങ്കുമവും എല്ലാം കൂടെ ചേർത്ത് ഒരു കല്ലുണ്ട്, എന്താണ്, ഒരു ചന്ദ്രക്കല്ല്. ആ കല്ലിനകത്ത് വെച്ചിങ്ങനെ കുഴയ്ക്കും. എന്നിട്ട് ആ കല്ലെടുത്ത് ഈ തിലകത്തിന്റെ നടുക്ക് ഒരു അമർത്തും. അപ്പൊ ആ തിലകവും നടുക്ക് ഒരു പൊട്ടുപോലെ ഇരിക്കും. ഇത് കഴിഞ്ഞപ്പോ ലളിതാ സഖി പറഞ്ഞു, ഇനി മുതൽ നിന്റെ പേര് ശ്യാമമോഹന എന്ന്, അല്ല, നീ ഇപ്പോൾ ശ്യാമമോഹനയായി എന്ന് പറയും. എന്നിട്ട് രാധാറാണി പറയും, ഇനി മുതൽ നിന്റെ പേര് ശ്യാമാനന്ദ എന്നാണ്. ശ്യാമ ആനന്ദ. അപ്പൊ ശ്യാമ ആനന്ദ എന്ന് പറഞ്ഞാൽ രാധാറാണിക്ക് ആനന്ദം കൊടുക്കുന്നവൾ, ശ്യാമ ആനന്ദ. അങ്ങനെ നീ ഇനിയും കൂടുതൽ സേവനം ചെയ്യണം. ഒരു ദിവസം സേവനമൊക്കെ കഴിഞ്ഞ് എന്നേക്കുമായി നിനക്ക് എൻ്റെ അടുത്ത് എത്താൻ സാധിക്കും. എന്നിട്ട് ഉടനെ തന്നെ ഈ നമ്മുടെ ദുഃഖി കൃഷ്ണദാസ് ഇപ്പോൾ ആരായി മാറി? ശ്യാമാനന്ദയായി. ശ്യാമാനന്ദയുടെ നെഞ്ചില് ഇങ്ങനെ എഴുതി വരികയാണ്. ശ്യാമാനന്ദ എന്നുള്ള പേര് നെഞ്ചിലേക്ക് ഇങ്ങനെ ആയിട്ട് പ്രത്യക്ഷപ്പെടും. എന്നിട്ട് നമ്മുടെ രാധാറാണി ശ്യാമാനന്ദ എടുത്ത് പറയും. അപ്പൊ ശ്യാമാനന്ദ ആരായിരുന്നു? നേരത്തെ ദുഃഖി കൃഷ്ണദാസ് ആയിരുന്നു, പിന്നെ കനകമഞ്ജരിയായി. അങ്ങനെ ഇപ്പോൾ പേരെന്തായി? ശ്യാമാനന്ദ എന്ന പേര് രാധാറാണി കൊടുത്തു. അങ്ങനെ തിലകം, പുതിയൊരു തിലകം, ആ ചിലമ്പ് വെച്ചിട്ട് ഒരു തിലകം കൊടുത്തു. ആ തിലകം രാധാറാണിയുടെ കാൽപാദത്തിന്റെ ഷേപ്പിലുള്ള തിലകമാണ്. കൂടാതെ അതിന്റെ നടുക്ക് ഒരു പൊട്ടുപോലെ രാധാറാണി ഇങ്ങനെ ചന്ദനവും കർപ്പൂരവും തേനും
അതുപോലെ കുങ്കുമം എല്ലാം കൂടെ വെച്ച് മിക്സ് ചെയ്ത ഒരു പൊട്ടാണ് ഈ തിലകത്തിന്റെ നടുക്ക് ഒരു ഡോട്ട് പോലെ വെച്ചത്. അങ്ങനെയാണ് പേര് ശ്യാമാനന്ദ എന്ന് കൊടുത്തു. അതുപോലെ നെഞ്ചില് ശ്യാമാനന്ദ എന്ന പേര് തെളിയാൻ തുടങ്ങി. എന്നിട്ട് പറയും, ശരി ഇനി നീ തിരിച്ച് മർത്യ ലോകത്തിലേക്ക് ഭൂമിയിലേക്ക് പോയിക്കോളൂ. എന്നിട്ട് എല്ലാ ആൾക്കാർക്കും നീ ഈ ആനന്ദം പകർന്നു കൊടുക്കും. അതായത് ബാക്കിയുള്ളവരെയും പതീതരായിട്ടുള്ള ആത്മാക്കളെ എല്ലാം തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കും എന്ന് പറയും. ഇത് കേട്ടപ്പോ ശ്യാമാനന്ദ കരയാൻ തുടങ്ങി. നിർത്താനാകാതെ രാധാറാണിയുമായിട്ടുള്ള വേർപാട് ഓർത്ത് കരയാൻ തുടങ്ങി. എന്നിട്ട് രാധാറാണിയോട് കരഞ്ഞപേക്ഷിക്കും, എന്നെ തിരിച്ചു വിടരുതേ, എനിക്ക് അങ്ങയുടെ രാധാറാണിയുടെ കാൽപാദങ്ങളിൽ സേവനം തരൂ എന്ന് കേണപേക്ഷിക്കുകയാണ്. അപ്പൊ ആ കേണപേക്ഷ കേട്ട് രാധാറാണിയുടെ ഹൃദയം അലിയും. അങ്ങനെ രാധാറാണി ശ്യാമാനന്ദന്റെ ഈ വിഷമം മാറ്റാൻ വേണ്ടി ഉടനെ രാധാറാണിയുടെ ഹൃദയത്തിൽ നിന്ന് ഒരു സുന്ദരമായിട്ടുള്ള ഒരു വിഗ്രഹം വരികയാണ്. ആ വിഗ്രഹമാണ് ശ്യാം സുന്ദർ. ഇവിടെ ഈ പിക്ചറിൽ കാണാം, കണ്ടോ? ഈ പിക്ചറിൽ തിലക് നമ്മുടെ കനകമഞ്ചരിക്ക് തന്നെ വെച്ചു കൊടുക്കുകയാണ്. അങ്ങനെ രാധാറാണിയുടെ ഹൃദയത്തിൽ നിന്ന് വന്ന വിഗ്രഹമാണ് ശ്യാം സുന്ദർ കൃഷ്ണ. ശ്യാം സുന്ദർ കൃഷ്ണ എന്ന് പറഞ്ഞാൽ ത്രിഭംഗ രൂപത്തില് നമ്മുടെ ഓടക്കുഴലൊക്കെ ഏന്തിയ കൃഷ്ണൻ, ഓടക്കുഴലേന്തി 3 വളവോട് കൂടിയിരിക്കുന്ന ആ കൃഷ്ണന്റെ രൂപത്തില് ശ്യാം സുന്ദര കൃഷ്ണ. ഇതൊക്കെ വൃന്ദാവനത്തിൽ പോയിട്ടുള്ളവർക്ക് അറിയാം. അവിടെ ശ്യാം സുന്ദര കൃഷ്ണയുടെ അതേ വിഗ്രഹം അവിടെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ശ്യാം സുന്ദർ ക്ഷേത്രത്തിലാണ് ഉള്ളത്. അങ്ങനെ ഈ വിഗ്രഹം രാധാറാണി ലളിതാ സഖിക്ക് കൊടുത്തു. ലളിതാ സഖി അത് ശ്യാമാനന്ദയ്ക്ക് കൊടുത്തു. എന്നിട്ട് രാധാറാണി പറയും, എത്ര നാള് നീ ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്നുവോ അപ്പോഴെല്ലാം നീ ഈ വിഗ്രഹത്തിനെ സേവനം ചെയ്യണം, ഈ വിഗ്രഹത്തെ ആരാധിക്കണം. ഇങ്ങനെ നിനക്ക് ഒരിക്കലും ഞാനുമായിട്ടുള്ള വേർപാട് അനുഭവിക്കില്ല. എന്നിട്ട് കുറച്ചു നാള് കഴിഞ്ഞ് നിനക്ക് തിരിച്ച് എൻ്റെ ഈ ധാമത്തിൽ വരാം. അങ്ങനെ നിനക്ക് അതീന്ദ്രിയമായിട്ടുള്ള സേവനങ്ങളൊക്കെ ചെയ്യാം. കൂടാതെ രാധാറാണി 12 അനുഗ്രഹങ്ങളും കൊടുക്കുന്നു എന്ന് പറയുന്നുണ്ട്. 12 അനുഗ്രഹം കൊടുക്കും. എന്താണ് ഇതില് ഈ സേവനം? ഈ രാധാ ശ്യാം സുന്ദർ ക്ഷേത്രത്തിലെ ഈ വിഗ്രഹത്തിന് സേവനം ചെയ്യുന്നവർക്കുള്ള അനുഗ്രഹം കൊടുക്കുകയാണ്. ഈ രാധാ ശ്യാം സുന്ദർ ക്ഷേത്രം, അവിടെ ശരിക്കും അവിടെ ഒരു വലിയ 2 വിഗ്രഹമുണ്ട്. അവിടെ പോയിട്ടുള്ളവര് അവിടെ ഇനി പോകുമ്പോ ശ്രദ്ധിച്ചാൽ മതി. രാധാ ശ്യാം സുന്ദർ ക്ഷേത്രം, അവിടെ വലിയ 2 വിഗ്രഹമുണ്ട്. അത് ബലദേവ് വിദ്യാഭൂഷണാണ് അവിടെ ആരാധിക്കുന്നത്. അതിന് തൊട്ടടുത്ത ഒരു ചെറിയ വിഗ്രഹമാണ് ശ്യാം സുന്ദർ കൃഷ്ണ. ശ്യാം സുന്ദർ കൃഷ്ണയാണ്. കൂടാതെ അതിന്റെ കൂടെ ഒരു രാധാറാണിയുടെ വിഗ്രഹമുണ്ട്. അപ്പൊ ശ്യാം സുന്ദർ കൃഷ്ണ ഈ വിഗ്രഹമാണ് രാധാറാണിയുടെ ഹൃദയത്തിൽ നിന്ന് വന്ന വിഗ്രഹം. ആ വിഗ്രഹത്തെയാണ് നമ്മുടെ ശ്യാമാനന്ദ പണ്ഡിറ്റ് ആരാധിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവിടെ ഈ വിഗ്രഹത്തെ സേവനം ചെയ്യുന്നവർക്കെല്ലാം അനുഗ്രഹം കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോയാൽ അതിന്റെ അകത്ത് കയറാനൊന്നും സാധിക്കും. നമുക്ക് വെളിയിൽ നിന്ന് വിഗ്രഹം കണ്ടു തൊഴാനേ സാധിക്കും. അതിൽ സേവനം ചെയ്യാനുള്ളൂ, നമ്മളെ അനുവദിക്കില്ല. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അവിടെ നമുക്ക് എന്തെങ്കിലും ഡൊണേഷൻ കൊടുക്കാം, പിന്നെ അവിടെ നിന്ന് നാമം ജപിക്കാം, നമുക്ക് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അങ്ങനെയുള്ള നമുക്ക് നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന സേവനങ്ങൾ അവിടെ ചെയ്യാം. അപ്പൊ ആ ധാമില് ദർശനം നടത്തി സേവനം ചെയ്യുന്നവർക്ക് രാധാറാണി കൃഷ്ണഭക്തി, പ്രേമഭക്തി കൊടുക്കും എന്നാണ്. അത് പ്രേമഭക്തി എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിട്ട് കിട്ടുന്നതാണ് പ്രേമഭക്തി. അങ്ങനെ എല്ലാവർക്കും കിട്ടുന്നതല്ല. അപ്പൊ ആ ഒരു അനുഗ്രഹമാണ് രാധാറാണി ഈ വിഗ്രഹം കൊടുത്തിട്ട് ശ്യാമാനന്ദ പണ്ഡിറ്റിന്റെ അടുത്ത് പറയുന്നത്. അങ്ങനെ കൃഷ്ണന്റെ ലീലയിലേക്ക് എത്താനായിട്ട് പിന്നെ ഒരിക്കലും ഈ ഭൗതിക ലോകത്ത് പോകേണ്ടി വരികയുമില്ല എന്ന് പറയുന്നു. അപ്പോ അങ്ങനെ ശ്യാമാനന്ദ പണ്ഡിറ്റിന് ഈ അനുഗ്രഹമൊക്കെ കൊടുത്തു. രാധാറാണിയുടെ അടുത്ത് ഇങ്ങനെ നമസ്കരിച്ച് കണ്ണു തുറന്നു നോക്കിയപ്പോ പിന്നെ ഒന്നും കാണാനില്ല. അവിടെ കുഞ്ചമില്ല, രാധാറാണി ഇല്ല, ഗോപിമാരില്ല, ആരുമില്ല. തിരിച്ച് ശ്യാമാനന്ദ പണ്ഡിറ്റിന്റെ ആ രൂപത്തിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ നോക്കുമ്പോ അദ്ദേഹത്തിന്റെ കയ്യിൽ ആ മണ്ണുകോരിയുണ്ട്. അത് സ്വർണത്തിൽ തന്നെയുള്ള മണ്ണുകോരി. അങ്ങനെ അദ്ദേഹം അവിടെയുള്ള വെള്ളത്തിൽ തന്റെ മുഖം നോക്കുമ്പോ തലയില് ആ നെറ്റിയിൽ ആ തിലകം പതിഞ്ഞു കിടക്കുന്നു. ആ നെറ്റിയിൽ ആ നടുക്ക് രാധാറാണിയുടെ കാൽപാദത്തിന്റെ ആകൃതിയിലുള്ള തിലകവും, നടുക്ക്
ആ പ്രത്യേക തരത്തിലുള്ള പൊട്ടും അദ്ദേഹത്തിന്റെ നെറ്റിയിൽ. കൂടാതെ അദ്ദേഹത്തിന്റെ നെഞ്ചില് ശ്യാമാനന്ദ എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ഇത് കണ്ട് ആനന്ദത്താൽ അദ്ദേഹം കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഹൃദയത്തിൽ മൊത്തവും രാധാറാണിയോടുള്ള സ്നേഹം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ അദ്ദേഹം ഓടി ജീവഗോസ്വാമിയുടെ അടുത്ത് ചെല്ലുകയാണ്. അങ്ങനെ ജീവഗോസ്വാമിയുടെ അടുത്ത് ചെന്ന് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം വിസ്തരിച്ചു പറയുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ആഴ്ച കാണാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അതായത് എന്തുകൊണ്ടാണ് രാധാറാണി മറ്റു മഞ്ചരിമാരെ ഒന്നും വിടാതെ ലളിതാ സഖിയെ ഈ ചിലമ്പെടുക്കാനായിട്ട് വിട്ടത്? അപ്പൊ ലളിതാ സഖിയെ ചിലമ്പെടുക്കാനും കൂടാതെ ദുഃഖി കൃഷ്ണദാസിനെ തിരിച്ചു കൊണ്ടുവരാനും വന്നു. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിന്റെ ആഴത്തിലുള്ള അർത്ഥം എന്താന്ന് പറഞ്ഞാൽ, രാധാറാണിയുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യണമെങ്കിൽ ലളിതാ സഖിയുടെ അനുഗ്രഹം വേണം. ലളിതാ സഖിയുടെ അനുഗ്രഹം ഇല്ലാതെ നമുക്ക് നേരിട്ട് രാധാറാണിയുടെ അടുത്ത് എത്താൻ സാധിക്കില്ല. അപ്പൊ മറ്റുള്ള ഗോപിമാരുടെ ശുപാർശ ഉണ്ടെങ്കിലും ലളിതാ സഖി അനുവദിച്ചാലേ രാധാറാണി സ്വീകരിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് രാധാറാണി ഡയറക്റ്റ് ലളിതാ സഖിയെ വിളിച്ചത്. അപ്പൊ ലളിതാ സഖിയാണ് ഈ നമ്മുടെ ശ്യാമാനന്ദ ദുഃഖി കൃഷ്ണദാസിനെ കനകമഞ്ജരിയായിട്ട് കൊണ്ടുവന്നത്. അങ്ങനെ കനകമഞ്ജരിക്ക് ആ തിലകവും കൊടുത്ത് നെഞ്ചില് ഈ പേരും എഴുതി തിരിച്ച് ആ കൃഷ്ണപ്രേമം കൊടുത്ത് വിടുകയാണ്, ആ അനുഗ്രഹം കൊടുത്ത് വിട്ടതാണ്. എന്തുകൊണ്ടാണ് രാധാറാണി ഇത്രയും ആകർഷണായത്? ആ സേവനം ചെയ്തതിലാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട, ഏത് സേവനമായാലും എനിക്ക് വലിയ സേവനം വേണം, എനിക്ക് ചെറിയ സേവനം, അങ്ങനെയൊന്നുമില്ല. ഏത് സേവനമാണെങ്കിലും അത് നമ്മൾ പൂർണ്ണ അർപ്പണം ചെയ്ത് ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് സ്വമനസാലെ എനിക്കത് കിട്ടിയില്ലല്ലോ, എനിക്ക് ആ ഉയർന്ന സേവനം കിട്ടിയില്ലല്ലോ എന്നുള്ള ഒരു പരിഭവമില്ലാതെ മനസ്സാൽ ചെയ്യുമ്പോൾ അതാണ് ഭഗവാന് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ളത്. അപ്പൊ ഭഗവാന്റെ കണ്ണിൽ ക്ഷേത്രത്തിന് വെളിയിൽ ചെരുപ്പ് അടുക്കി വെക്കുന്ന വ്യക്തിയാണേലും വിഗ്രഹ സേവ ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും രണ്ടുപേരും ഭഗവാന്റെ കണ്ണിൽ ഒരുപോലെയാണ്. അവരുടെ അവബോധമാണ് ഭഗവാൻ നോക്കുന്നത്. നമ്മളുടെ എത്ര ആത്മാർത്ഥമായിട്ടും എത്ര സ്നേഹത്തോടുമാണ് നമ്മൾ ഭഗവാൻ ആ സേവനം ചെയ്യുന്നത്. അപ്പൊ എത്ര ചെറിയ സേവനമാണേലും അത് അത്രയും അർപ്പണബോധത്തോടു കൂടി ആത്മാർത്ഥമായി ചെയ്യുക. അപ്പൊ ധാമ വൃത്തിയാക്കുക എന്ന് പറയുന്ന അത്ര നിസ്സാരമായിട്ടുള്ള സേവനമല്ല. ആ സേവനമൊക്കെ കിട്ടാൻ തന്നെ ഒരുപാട് ജന്മങ്ങൾ നമുക്ക് വേണ്ടി വരും. അപ്പൊ ആ ധാമില് പോയാൽ നമുക്ക് ഇങ്ങനെയുള്ള വ്യക്തികളെ കാണുമ്പോൾ ഭൗതികമായിട്ടുള്ള കണ്ണുകളിൽ നോക്കിയാൽ വെറും നിസ്സാരനായിട്ട് തോന്നും. പക്ഷേ അദ്ദേഹത്തിന്റെ അവരുടെയൊക്കെ മുന്നിൽ നമ്മൾ ആരുമല്ല. നമുക്ക് കുറെ പണം ഉണ്ടായിരിക്കും, അവർക്ക് പണം കുറവായിരിക്കും, പക്ഷെ അവരുടെ ഉള്ളിലുള്ള ആ ഭക്തിയും അവർക്ക് ആ കിട്ടിയ സേവനവും ഒക്കെ രാധാറാണിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ ഇതൊക്കെ കിട്ടുകയുള്ളൂ. ഇപ്പൊ രാധാറാണിയുടെ അനുഗ്രഹം കിട്ടിയ ആൾക്കാരാണ് ധാമിലുള്ളത്. ആ മനസ്ഥിതിയോടുകൂടി അത് മനസ്സിലാക്കി നമ്മൾ ധാമിൽ പോകണം. അല്ലാതെ ഒരു ടൂറ് പോകുന്ന പോലെ ധാമിൽ പോയാൽ നമ്മൾ വെറുതെ അവിടെയൊക്കെ കണ്ടുവരുന്നു എന്നേ ഉള്ളൂ. അതൊന്നും നമുക്ക് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും സാധിക്കില്ല. അപ്പൊ ഇനി നമ്മള് വൃന്ദാവനത്തിൽ പോകുമ്പോൾ ശ്രദ്ധിക്കുക, ശ്യാമാനന്ദ ഈ ക്ഷേത്രം രാധാരമൻ ക്ഷേത്രത്തിന്റെയൊക്കെ അടുത്തായിട്ട് വരും രാധാ ശ്യാം സുന്ദർ ക്ഷേത്രം. ആ ക്ഷേത്രത്തിലാണ് ഈ വിഗ്രഹം, രാധാറാണിയുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വിഗ്രഹം. അപ്പൊ നമ്മൾ ആചാര്യന്മാരുടെ കൂടെ പോകുമ്പോ അവരെല്ലാം പറഞ്ഞു തരും. നമ്മുടെ നാമനിഷ്ഠദാസ് പ്രഭുവിന്റെ കൂടെ പോവുകയാണെങ്കിൽ അവിടെയും എല്ലാ ഭക്തന്മാരും നമുക്ക് പറഞ്ഞു തരും. ഇസ്കോൺ ട്രിവാൻഡ്രത്തിന്റെ കൂടെ പോകുമ്പോൾ ജോസാക്ഷി പ്രഭുവാണ്. അപ്പൊ പ്രഭു എല്ലാം ക്ലാസ് എടുത്തിട്ടാണ് നമ്മളെ എല്ലായിടത്തും പോകുന്നത്. അപ്പൊ നമുക്ക് അതെല്ലാം കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി നമുക്ക് ഇത് കഴിഞ്ഞിട്ട് എന്താണ് നമ്മുടെ ദുഃഖി കൃഷ്ണദാസ് ഇപ്പൊ ശ്യാമാനന്ദ പ്രഭുവായി. ദുഃഖി കൃഷ്ണദാസ് എന്ന് പേര് കൊടുത്തത് ആരാണ്? ഹൃദയ ചൈതന്യാണ്. കൂടാതെ ആ തിലകം എല്ലാം മാറി. ഇപ്പൊ ഇനി ഹൃദയ ചൈതന്യം എങ്ങനെയാണ് ഇത് സ്വീകരിക്കുക? ഇത് ജീവഗോസ്വാമിയുടെ അടുത്ത് മാത്രമേ പറഞ്ഞുള്ളൂ. അത് കഴിഞ്ഞ് എന്തൊക്കെ നടക്കുന്നു എന്ന് നമുക്ക് അടുത്ത ആഴ്ചത്തെ ക്ലാസ്സിൽ കാണാം. ശ്യാമാനന്ദ പണ്ഡിറ്റ് കി ജയ്, ഹൃദയ ചൈതന്യ കി ജയ്, रूप गोस्वामी की जय, जीव गोस्वामी की जय, राधा रानी की जय, श्री श्री राधे श्याम। हरे कृष्ण। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो अनन्तकोटि वैष्णववृन्द।